അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസിന ബിറല്ലാഹ്. മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് മേലങ്കര അതുപോലെ നുസ്രത്ത് ഇസ്ലാം അസോസിയേഷൻ എതിരെ ജಂಟಿ ആശുപത്രിയിൽ നടന്നുകൊണ്ട് 94ാമത്തെ ರಾತೀಬ್ ಕಾರ್ಯಕ್ರಮത്തെ 8ാമത്തെ നാളായിത്തേക്കിരുണ്ട്. ഇന്നത്തെ ಪ್ರತ್ಯೇಕಿಸಿದ ನಾಳೆ ರಾತೀಬ್ ಕೊಟ್ಟಿಗೆರೆ ಉದ್ಘಾಟನಾ ಸಮಾರಂಭ, ಅದರೊಟ್ಟಿಗೆ ನೂರೆ ಅಜ್ಮೀರ್ ಕಾರ್ಯಕ್ರಮ. ಮಾಷಾ ಅಲ್ಲಾ, ನೂರೆ ಅಜ್ಮೀರ್ ಉಸ್ತಾದ್ ನನಗೆ ಅವರು 2 ತಿಂಗಳ ಮುಂದಲೇ ഉസ്താദിനെ ബുക്കിംഗ് ആക്കിരെ. ഉസ്താദ് പ്രത്യേകമായിട്ട് എപ്പം ബണ്ടേണ്ടെങ്കിൽ ഒരു ജാവ് എത്തിക്കറ്, ജാവ് ಬಂದು പിറ്റാണ്ട് സുബൈക്ക് കൂടെ ദിക്ർ ഇതാക്കിയിട്ട് മജ്ലിസ് ആക്കിയിട്ട് അതിരെ പിന്നെ ആ ಕಾರ್ಯಕ್ರಮ ಬೈತವರು. ഇന്നലെ ഉസ്താദ് കാസർഗോഡ് ഒരു ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂತೆ. കാസർഗോഡ് ಕಾರ್ಯಕ್ರಮದಿಂದ ഇന്നലെ ജാവിക്ക് വയനാടിಗೆ പോയിട്ട് വയനാടിലെ ഇന്ന് സുബൈക്ക് ഒരു നിക്കാഹ് ആരംഭ ഒരു സംബന്ധപ്പെട്ട ഒരു നിക്കാഹ് പോയിട്ട് ആ നിക്കാഹ് കഴിഞ്ഞിട്ട് ഉസ്താദ് ഊടക്കിണ്ട് വയനാടിലെ ഉണ്ട് പുറത്തേക്ക് ಬಂದ್ರೆ ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദ് ഏതായാലും നാളെ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂತಿದ್ರೆ ಹೆಂಗಂತ ಹಿಂಗ ಹತ್ತಿರ ಟ್ಯಾಡ್ ಐತಾ ಬಂಡೆಂಚಲ್ ಮತ್ತೆ ಸುಲಭತೆ ಬಿಸಿ ಒಂದಲ್ಲ. ഉസ്താദ് ಹುಷಾರು ಇಲ್ಲ, എല്ലാവർക്കും പിടിയുന്ന പോലെ ഉസ്താദ്ക്ക് ഇപ്പോൾ കുറെ ടൈമിൽ സുഖറായിട്ട് അള്ളാഹു അതിന് സിഫയാക്കി കൊടുക്കട്ടെ. ഉസ്താദ്ക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ഇനിയും ദീനിയായ ಕಾರ್ಯಕ್ರಮത്തെ എല്ലാവർക്കും ക്ലാസ് എടുക്കും അത് ചുന്തുകൾക്ക് അള്ളാഹു എത്തുപാടി കൊടുക്കട്ടെ. ഉസ്താദ്ക്ക് ನಾನು അങ്ങനെ ജമാഅത്തിലെ പർവൈത്തും രായത്തെ പർവൈത്തും ನಾನು ಹಾರ್ದಿಕ ಇದು ಸ್ವಾಗತ ಹಾಕರ. അതുപോലെ നാളെ ഖതീബ് ഉസ്താദ് ഉണ്ട്, അയാൾക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അയാൾക്കും ഞാൻ അങ്ങനെ ജമാഅത്തെ പർവൈത്ത് രായത്തെ പർവൈത്ത് ನಾನು സ്വാഗತ ಹಾಕರೆ. അതുപോലെ നാളെ കമ്മിറ്റിയായ മയ്യദ്ദി, അതുപോലെ മാജി കമ്മിറ്റിയായ മയ്യദ്ദി ബിൻ ആസിഫ് അബ്ദുള്ള, അതുപോലെ ഞങ്ങളുടെ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ ഉസ്താദ്, അഷ്റഫ് ഉസ്താദ്, സത്താർ ഉസ്താദ്, അഷ്റഫ് സക്കാഫി ഉസ്താദ്, ഹംസ ഉസ്താദ്, അതുപോലെ ഞങ്ങളെ നൂറെ അജ്മീർ ഉസ്താദിലോട്ട് ഉള്ള സലാദ് ചുന്തന്റെ സാഫി ഉസ്താദ്, എല്ലാവർക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. എല്ലാവർക്കും ഞങ്ങളെ ജമാഅത്തിലെ പർവൈത്ത് രായത്തെ പർവൈത്ത് സ്വാഗതം. അതുപോലെ ഞങ്ങളെ കൂടി എല്ലാ ಹಿರಿಯ ಕಿರಿಯ ಆಲ್ಮಾರು ಇನ್ನು ಕೊರಿಯ ಸೀಟು ಇಲ್ಲ, ಬಾಕಿ ಆರೆಲ್ಲ ಪರ್ತುಳ್ಳಾರು എല്ലാവരും ಬೇಗ ಉಳ್ಕ ಬಂದು ಜಯಿಕೋರು. ಇನ್ನು ಎಂದಿಲ್ಲ ഒരു 10-25 സീറ്റ് മാത്രം കാലില്ലേ, ബാക്കിയെല്ലാം ഫുള്ളായി. എല്ലാവരും ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ ಬಂದು ജയിക്കോರು. അല്ലാഹു എല്ലാവർക്കും മജ്ലിസിൽ ജയിക്കും, ആ മജ്ലിസിലെ കാര്യനിർവഹിക്കും അല്ലാഹു നമുക്ക് എല്ലാവർക്കും എത്തുപാട്ടിട്ട്. എല്ലാവർക്കും ನಾನು ರಾಯത്തും അതേപോലെ ചമ്മ പെണ്ണിങ്ങ മാഷാ അല്ലാഹ് നാളെ ರಾತ್ರಿ കേട്ടിങ്ങനെ ഈ തലരി പിടിച്ച ആ തലത്തോളം പെണ്ണിങ്ങ, അതുമേലെ എടഭാഗത്തും കുറെ പെണ്ണിങ്ങെല്ലാം ಬಂದ್ರೆ എല്ലാവർക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. എല്ലാവർക്കും ನಾನು ജമാഅത്തിലെ പർവൈത്ത് ರಾಯത്തെ ಪರ್ವೈತ್ ನಾನು ಹಾರ್ದಿಕ ಇದು ಸ್ವಾಗತ ಆಗಿದ್ದು ನನ್ನ ಪಲ್ಕದ ನಿಪ್ಪಾಟ್ರೆ. ವಾಖಿರು ದವಾನ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലുള്ള എല്ലാവർക്കും സ്വാഗതം മരളി. ആത്മീയതയുടെ അനന്തതയിൽ നക്ഷത്ര ശോഭയായി നിറഞ്ഞു നിൽക്കുന്ന ദുഃഖർഹമായ മനുഷ്യ മാനസങ്ങൾക്ക് ആശ്വാസമാണ് നൂറെ അജ്മീർ ആത്മീയ സംഗമം. ഉസ്താദ് അവറുകളെ നൂറെ അജ്മീർ ആത്മീയ സംഗമത്തിലേക്ക് നേതൃത്വം അലങ്കരിക്കാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് വജഅല അദ്ദുലുമാതി വന്നൂർ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ആദരണീയരായ മഹത്തുക്കളായ മഹാന്മാരായ സയ്യിദന്മാർ, ഉസ്താദുമാർ, കാരണവന്മാർ, സഹോദര സഹോദരിമാർ, സ്നേഹനിധികളായ പിഞ്ചുമക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ചുകൂടൽ അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ അഅമാലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു ചേർത്തി തരട്ടെ. മുഅ്മിനീങ്ങളെ, ഇപ്പൊ സമയം 9 മണി അല്ലേ? 9 മണിയല്ലേ? കറക്റ്റ് 9:01. ഇൻഷാ അല്ലാഹ് നമ്മുടെ നൂറെ അജ്മീർ അദ്കാർ കഴിയുമ്പോൾ ഏകദേശം 10:05 അല്ലെങ്കിൽ 10:10 ആവും. അത് കഴിഞ്ഞ് നമുക്ക് ലൈറ്റ് മുഴുവൻ ഓഫ് ചെയ്ത് ഒരു തൗബ മജ്ലിസ് നടത്തണം. കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. 5 രാവുകളിൽ ദുആക്കുത്തരമുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 1 റജബിൽ ആദ്യത്തെ രാവാണ്, 2 ഷഅബാൻ 15ന്റെ രാവാണ്. അതൊക്കെ കൊല്ലത്തിലൊരു പ്രാവശ്യം ഉണ്ടാവും.
3 വലിയ പെരുന്നാൾ രാവാണ്, 4 ചെറിയ പെരുന്നാൾ രാവാണ്. ഇതൊക്കെ കൊല്ലത്തിലൊരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ. 5-മതായി നിമിത്തങ്ങൾ എണ്ണിയത് വെള്ളിയാഴ്ച രാവാണ്. അതായത് ഇന്നത്തെ ഈ രാവ് ദുആക്കുത്തരം. എന്ത് ചോദിച്ചാലും ഉത്തരം ഉണ്ടാവും. നിങ്ങൾ എന്തും ചോദിച്ചു നോക്കേണ്ടി, മനസ്സറിഞ്ഞ് ചോദിച്ചാൽ പഠിച്ചു തരും. അങ്ങനെ ഇഷ്ടംപോലെ ആളുകൾക്ക് കൊടുത്ത അനുഭവങ്ങൾ പലരും പറയാറുണ്ട്. സാറേ ഞങ്ങൾ ദിക്ർ ചൊല്ലി ദുആ ചെയ്തു, സാറേ ഞങ്ങൾക്ക് അതിന് ഫലം കിട്ടി, ഇന്ന കാര്യം ഹാസിലായി. പലരും പലതും പറയാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതിൻ്റെയൊക്കെ അത്ഭുതം നിറഞ്ഞു നിൽക്കുന്നത് വ്യക്തിയിലല്ല. വലിയുദ്ദീൻ ഫൈലി എന്ന് പറയപ്പെടുന്ന ഇയാള് ഒരു തങ്ങളല്ല, ഒരു സൂഫിയല്ല, ഒരു വലിയും അല്ല. എൻ്റെ പേരിൻ്റെ തുടക്കത്തിൽ മാത്രമേ വലിയുദ്ദീൻ എന്നുള്ളൂ. അതൊരു വലിയല്ല, പേര് മാത്രമേ അങ്ങനെയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പേരിട്ട ആളുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. പേരിട്ടത് എനിക്ക് നല്ല അപസ്മാര രോഗം ഉണ്ടായിരുന്നു. പലരും പറയാറുണ്ട്, പക്ഷെ അപസ്മാരം നല്ല ശക്തിയുള്ളത്, ഈ മാസം അതുകൊണ്ട് പറയണം, ശക്തിയുള്ള അപസ്മാര രോഗം ഉണ്ടായിരുന്നു. 2-ാമത്തെ വയസ്സിൽ ഡോക്ടർമാർ മുഴുവനും ആജീവാന്ത, അതായത് മരണം വരെ ഗുളിക കഴിക്കേണ്ടി വരും പറഞ്ഞൊരു അപസ്മാരമാണ്. രക്തത്തിലായിരുന്നു അപസ്മാരം ഉണ്ടായിരുന്നത്. അങ്ങനെ അപസ്മാരം അങ്ങനെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തിലാണ് എൻ്റെ വല്യമ്മയും എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും എന്നെ എടുത്ത് അന്ന് കോഴിക്കോട് മൂപ്പൻ്റെ വീട്ടിൽ മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസുല്ലാഹു തആല അസ്റൽ അസീസ് മഹാനവറുകൾ വിശ്രമിക്കുന്ന കാലമാണ്. അതായത് CM കാട് ചുറ്റി നാട് ചുറ്റി അവസാനം മൂപ്പൻ്റെ വീട്ടിൽ വിശ്രമിക്കുന്ന ഒരു കാലമായിരുന്നു അവസാന കാലം. ആ സമയത്തിൽ എന്നെ എൻ്റെ വല്യമ്മയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി. നല്ല ഇളകി നിൽക്കുന്ന സമയം. അതായത് ഇളകി നിൽക്കാൻ ഇളകുക, പിന്നെ നിൽക്കുക, പിന്നെ ഇളകുക, പിന്നെ നിൽക്കുക, പിന്നെ ഇളകുക, പിന്നെ നിൽക്കുക. അങ്ങനെ 2-3 ദിവസമായി. എന്നെ കാണെ വെള്ളത്തിൻ്റെ അരികിൽ നിർത്തരുതെന്നും അങ്ങനെ പലതും ഡോക്ടർമാരൊക്കെ പറഞ്ഞിരുന്നു. CM വലിയുല്ലാഹി തങ്ങളുടെ അരികിൽ ചെന്ന് എൻ്റെ അമ്മ എപ്പോഴും പറയും, അന്ന് CM കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാൻ കുഞ്ഞുവാവയാണല്ലോ. എന്നെ കൊണ്ടുവന്നപ്പോൾ CM വലിയുല്ലാഹി തങ്ങൾ ഒരു കുട്ടികളോട് കാണിക്കുന്ന സ്നേഹം, മഹാനവറുകൾ എഴുന്നേറ്റ് കുട്ടിയായ എന്നെ CM വലിയുല്ലാഹി തങ്ങളുടെ കയ്യിലേക്ക് ഉമ്മ കൊടുത്തു. ഞാൻ ഇളകി നിൽക്കണം, വരെ വരുന്നുണ്ട്. CM വലിയുല്ലാഹി തങ്ങൾ ഒരു മടിയും ഒരു വെറുപ്പൊന്നുമില്ലാതെ, ഉണ്ടല്ലോ നമുക്ക് ഒരു നേരെ വരുന്ന ആൾക്കാരുടെ ചിലപ്പോൾ മുഖത്ത് തടവാൻ പ്രയാസമുണ്ട്, തല മുതൽ കാല് വരെ ഇങ്ങനെ തടവി, ഇവന് ഇനി അത് വേണ്ട, ഇവനിനി അപസ്മാരം വേണ്ട, ഇവനിനി അപസ്മാരം വേണ്ട, ഇവനിനി അപസ്മാരം വേണ്ട എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം ഒന്ന് തടവി. അതോടുകൂടെ ഞാനൊന്ന് ചെറുങ്ങനെ ഉറങ്ങി, ഇളക്കൊക്കെ നിന്ന് ചെറുങ്ങനെ ഒന്ന് കടന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം എഴുന്നേറ്റു. എൻ്റെ വല്യമ്മ പറയാൻ, എൻ്റെ ഉമ്മയൊക്കെ പറയാൻ എഴുന്നേറ്റു. അപ്പോൾ CM വലിയുല്ലാഹി തങ്ങൾ അപ്പം പിന്നെ അനക്കങ്ങളൊന്നും, പിന്നെ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. പാപ്പനോടും വല്യമ്മനോടും ഉമ്മനോടും ചോദിച്ചു എൻ്റെ പേരെന്താന്ന് ചോദിച്ചു. അപ്പം എൻ്റെ പേര് അബ്ദുർ റഷീദ് എന്നാണ്. എൻ്റെ പേര് 2 വയസ്സ് വരെ അബ്ദുർ റഷീദ്. എന്നെ ഓമനപ്പേരായിട്ട് വിളിക്കൽ മോനെ എന്ന് വിളിക്കും. കുടുംബങ്ങളും ബന്ധുക്കളൊക്കെ മോനെ എന്നാണ് വിളിക്കുക. ശരിക്കത്തെ പേര് അബ്ദുർ റഷീദ്. CM പറഞ്ഞു നല്ല പേരാണ്, അതവിടെ നിന്നോട്ടെ, ഇവനെ ഞാനൊരു പേരിടാന്ന് അറിഞ്ഞു. എന്നിട്ടതാണ് വലിയുദ്ദീൻ എന്നുള്ളത്. ആ മഹാനവറുകളുടെ നാവുകൊണ്ട് ആ പേരിട്ടതിൻ്റെ ഒരൊറ്റ ബർക്കത്ത് കൊണ്ടാണ് നീ തലേ കെട്ടി ജുബ്ബയൊക്കെ കെട്ടി ഞങ്ങളെ മുമ്പ് കുത്തിരിക്കുന്നത്. അല്ലാതെ വലിയൊരു ഇൽമോ വലിയൊരു സൂഫിസമോ വലിയൊരു ആത്മീയതയോ ഒന്നും ഉണ്ടായിട്ടല്ല. അവരുടെ ഒരു തണലിൽ നിൽക്കുകയാണ്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ എപ്പോഴും എല്ലാ ദിവസവും സയ്യിദ് മദനി തങ്ങളുടെ പേരിൽ ഫാത്തി ഓതാറുണ്ട്. കൂട്ടത്തിൽ CM വലിയുല്ലാഹി തങ്ങളുടെ ഷെയ്ഖിൻ്റെ പേരിലും ഫാത്തി ഓതാറുണ്ട്. ഇവിടെ വരുമ്പോൾ സിയാറത്ത് ചെയ്തിട്ടേ പോരുള്ളൂ. എൻ്റെ ആ രോഗം മാറാനൊരു സബബ് മഹാനായ CM ആണ്. ആ CM-ൻ്റെ ഷെയ്ഖാണ്
മഹാനായ മുഹയ്യിദ്ദീൻ സാഹിബ്, അല്ലാഹുവേ അവരുടെ ദറജ ഉയർത്തി കൊടുക്കണം പടച്ചോനെ. ഓരൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈ മജ്ലിസ് അല്ലാഹു സ്വീകരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ മജ്ലിസിന്റെ അത്ഭുതം വ്യക്തിയിലല്ല എന്ന് പറയാം. നിങ്ങൾ എങ്ങനെയാണോ അതന്നെ ഞാനും, നിങ്ങൾ എങ്ങനെയാണോ അതന്നെയാണ് ഞാനും. നിങ്ങളെക്കാട്ടും വലിയൊരു പവറോ മഹത്വമൊന്നുമില്ല. പടച്ചോൻ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ മജ്ലിസ്, ഈ മജ്ലിസ് പ്രത്യേകത ഉള്ളതാണ്. എന്തു പറഞ്ഞാലും മജ്ലിസ് മഹത്വമുള്ളതാണ്. ഒന്ന്, ഇത് ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ് ഈ മജ്ലിസ് തുടങ്ങിയത്. ഒന്ന്. രണ്ടാമത്തത്, ഈ മജ്ലിസ് എന്നും നടക്കാറുള്ളത് സയ്യിദ് ത്വാഹ തങ്ങൾ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, അതുപോലെ തന്നെ ഖാളി സൈനുദ്ദീൻ മുസ്ലിയാർ, UM ബീരാൻ മുസ്ലിയാർ, PC മുഹമ്മദ് മുസ്ലിയാർ, കണ്ണിയത്ത് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ആലി മുസ്ലിയാർ, നസ്റുള്ള മുസ്ലിയാർ, അഹമ്മദ് കുട്ടി മല്ലാക്കടങ്ങുന്ന നിരവധി നല്ല മനുഷ്യന്മാരുണ്ട്. അവരന്തി ഉറങ്ങുന്ന മണ്ണെന്നാണ് എല്ലാ ദിവസവും ഈ ദിക്ർ ചെല്ലാറുള്ളത്. അവരന്തി ഉറങ്ങുന്ന മണ്ണെന്ന് അതിന്റെ തൊട്ടടുത്ത് നാം മജ്ലിസ് നടത്താറുള്ളത്. അപ്പൊ അതിന്റെ ഒരു ബറക്കത്താണ്, അതിന്റെ ഒരു മഹത്വമാണ് ഈ മജ്ലിസിന് ഇത്രയും വലിയ ശ്രേഷ്ഠത. അവന്റെ മുത്തൂമിനി ഉമ്മമാരോട് ഉപ്പമാരോട് പറയാ, നിങ്ങൾ നെയ്യത്ത് വെച്ചിരുന്നോളി, നിങ്ങൾക്ക് ഫലം കാണും. പക്ഷെ നെയ്യത്ത് വെച്ചിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, 10:10 നമ്മുടെ അദ്കാർ കഴിയും. 11 മണിയാകുമ്പോ തൗബയും കഴിഞ്ഞ് സ്വലാത്ത് ചൊല്ലി പിരിഞ്ഞു പോകണം. ഇൻഷാ അല്ലാഹ് പറയും. നിങ്ങളെക്കാട്ടിലും നേരത്തെ പോകണമെന്ന് ആഗ്രഹിക്കണോനാ ഞാന്. കാരണം എനിക്ക് രാവിലെ സുബഹിക്ക് എവിടെ എത്തണം? വാഴക്കാടെത്തണം. നിങ്ങളെക്കാട്ടിലും നേരത്തെ പിരിഞ്ഞു പോകണമെന്ന് നിങ്ങളെക്കാട്ടിലും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ 2 മണിക്കൂറെങ്കിലും നമ്മുടെ മജ്ലിസ് നടത്താഞ്ഞാൽ അത് ഈ മജ്ലിസിനോട് കാണിക്കുന്ന ഒരു അദബ് കേടാകുമെന്ന് പേടിച്ചിട്ടാണ് 2 മണിക്കൂറാക്കിയത്. ഇത് 2.5 മണിക്കൂറും 2.25 മണിക്കൂറൊക്കെ നടക്കാറുണ്ട്. നമുക്ക് 2 മണിക്കൂർ ചെല്ലാം. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. വിടവുള്ള കസേരകളിലേക്ക് മുന്നോട്ട് കയറുന്നുള്ളൂ. ബാക്കിൽ നിന്ന് മുന്നിലുള്ള വിടവുള്ള കസേരകളില്ലേ, ഇതിലേക്ക് മുന്നോട്ട് കയറുന്നുള്ളൂ. അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് ഞാൻ അവസാനം പറഞ്ഞുതരാം. പഠിച്ചോൻ സ്വീകരിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മജ്ലിസിൽ കിടക്കല്ലേ, മജ്ലിസിൽ കിടക്കുക. എല്ലാവരും ഒന്ന് കണ്ണടച്ചു പിടിക്കൂ. എല്ലാവരും ഒന്ന് കണ്ണടക്കൂ. പടച്ചവനോടൊന്ന് സംസാരിക്കൂ. അല്ലാഹ്, നമുക്ക് പല ഉദ്ദേശങ്ങളുമില്ലേ. നമ്മളെന്ന് പറഞ്ഞാൽ ഈ സദസ്സിലിരിക്കുന്ന മഹത്തുക്കളായ ഉസ്താദുമാർ, അൽഹംദുലില്ലാ, ഞാൻ വരുമ്പോൾ നല്ല വഅദ് പറയായിരുന്നു ഉസ്താദ് അവർകൾ. അൽഹംദുലില്ലാ, ഉസ്താദിനോട് നേരത്തെ തന്നെ പറഞ്ഞു, ഉസ്താദിന്റെ വഅദ് നിർത്തിപ്പിച്ചോ. നല്ല മനോഹരമായ വഅദ് പറയായിരുന്നു. അല്ലാഹു ഉസ്താദിന്റെ ഇൽമിലും അമലിലും തഫഹുമിലും തഫ്ഹീമിലും അല്ലാഹു ബറക്കത്ത് കൊടുക്കുമാറാവട്ടെ. അനസ് എന്നാണ് ഉസ്താദിന്റെ പേര്. ഞാൻ റൂമിലേക്ക് കയറിയപ്പോ അനസ് എന്ന പേരുള്ള കുറെ കിതാബുകൾ കണ്ടു. സാധാരണ ഇപ്പോഴത്തെ കാലം നടക്കുക കിതാബുകളൊക്കെ ഒഴിവാക്കി ഇപ്പൊ മൊബൈൽ ഫോണിന്റെ മുകളിൽ സെർച്ച് ചെയ്തിട്ടാണ് ആളുകൾ ഹദീസും അതുപോലെ തന്നെ മസാലകളൊക്കെ കണ്ടെത്താൽ. അൽഹംദുലില്ലാ, ഉസ്താദിന്റെ റൂമിൽ കയറിയപ്പോ ആ ടേബിളിന്റെ മുകളിൽ, ഭക്ഷണം കഴിക്കുന്ന ടേബിളിന്റെ മുകളിൽ ഭക്ഷണത്തിന് പകരം കിതാബ് കണ്ടപ്പോ ഉറപ്പായി ഇതുമായി ഒരു തഅല്ലുഖുള്ള ഒരു ബന്ധമുള്ള ഒരു ഉസ്താദാണ്. അല്ലാഹു ഖിയാമത്ത് ഇവിടെ ദർസൊക്കെ നടക്കണം, നല്ലതാണ് അല്ലേ? ഉസ്താദിന്റെ ഇൽമിലും അമലിലും പഠിച്ചവനെ നീ ബറക്കത്ത് കൊടുക്കണം റബ്ബേ. അതിലപ്പുറം തഫഹുമിലും തഫ്ഹീമിലും നീ ബറക്കത്ത് കൊടുക്കണം റബ്ബേ. അതുപോലെ തന്നെ മറ്റുള്ള ഉസ്താദുമാർ ഇവരുടെയൊക്കെ ഇൽമിലും അമലിലും നീ ബറക്കത്ത് കൊടുക്കണം റബ്ബേ. ആമീൻ. പുറത്തുള്ളവരൊക്കെ ഇങ്ങോട്ട് കയറിയിരുന്നോളൂ. ബിസ്മില്ലാഹിർ മജ്ലിസ് ആരംഭിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إلى حضرة شفيعنا وحبيبنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد
അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس മിനൽ ജിന്നത്തി വന്നാസ്. ഇനിയുള്ളതും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കന്മാരും അവിടുത്തെ ഭാര്യമാരും അവിടുത്തെ മക്കള് പേരമക്കളും അവിടുത്തെ സ്വഹാബത്തും വിശിഷ്യ മുഹാജിരിങ്ങളായ സ്വഹാബിമാർ റളിയല്ലാഹു അൻഹും അൻസ്വാരികളായ സ്വഹാബിമാർ റളിയല്ലാഹു അൻഹും അതുപോലെ തന്നെ അവിടുത്തെ ശുഹദാക്കന്മാർ വിശിഷ്യ ബദർ ശുഹദാക്കന്മാർ റളിയല്ലാഹു അൻഹും ബദർ ശുഹദാക്കന്മാരുടെ കൂട്ടത്തിൽ ബദർ യുദ്ധത്തിൽ ഷഹീദായ 14 ശുഹദാക്കന്മാരുണ്ട്. വിശിഷ്യ മഹാനാകുന്ന ഉബൈദ് ബിൻ ഹാരിസ് റളിയല്ലാഹു ഉറക്കെ പറഞ്ഞാണ് ഉബൈദ് ബിൻ ഹാരിസ് ഉറക്കെ പറഞ്ഞാണ് ഉബൈദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മിഗ്ജബ് ബിൻ സാലിഹ് റളിയല്ലാഹു അൻഹു ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു സഫ്വാൻ ബിൻ വഹബ് റളിയല്ലാഹു അൻഹു ദുശ്ശിമാലൈനി റളിയല്ലാഹു അൻഹു ആഖിൽ ബിൻ ബുഖൈർ റളിയല്ലാഹു അൻഹു സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു മുബശ്ശിർ ബിൻ അബ്ദുൽ മുൻദിർ റളിയല്ലാഹു അൻഹു യസീദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഉമൈർ ബിൻ ഹുമാം റളിയല്ലാഹു അൻഹു റാഫിഅ ബിൻ മുഅല്ല റളിയല്ലാഹു അൻഹു മുഅദ്ദിർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഹാരിസത്ത് ബിൻ സുറാഖ റളിയല്ലാഹു അൻഹു ഔഫ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഇവരുടെ തിരുഹദറത്തിലേക്കും അതുപോലെ തന്നെ മറ്റുള്ള യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത ഷഹീദായ ശുഹദാക്കന്മാർ മറ്റുള്ള യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത മഹാന്മാർ മഹത്തുക്കള് എല്ലാവരുടെയും തിരുഹദറത്തിലേക്ക് ഇവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന എന്റെ ഉമ്മമാരുപ്പമാർ സഹോദരന്മാർ സഹോദരിമാർ കുഞ്ഞു പൈത മക്കളടക്കം എല്ലാവരുടെ വിഷമങ്ങളും നീക്കി എല്ലാവർക്കും നീ സലാമത്ത് നൽകണം അല്ലാഹ്. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഇനിയുള്ളതും മഹാന്മാരായ അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ മശായിഖന്മാർ ഇവരുടെ പേരിൽ ഫാത്തിഹാനോദനം. വിശിഷ്യ ഔലിയാക്കന്മാരുടെ നേതാവ് മഹാനാകുന്ന ഗൗസുൽ അഅലം മുഹയ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഈ റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ ഇന്ത്യയുടെ സുൽത്താൻ അജ്മീർ ദർഗാ ഷരീഫിൽ അന്തി ഉറങ്ങുന്ന മഹാനാകുന്ന സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക് അതുപോലെ തന്നെ ഇവരുടെ മാതാപിതാക്കന്മാരും ഇവരുടെ മശായിഖന്മാരും ഇവരുടെ മുഹിബ്ബീങ്ങളും മുരീദുമാർ ഖലീഫമാരും ഖദ്ദസല്ലാഹു അസ്റാറഹും എല്ലാവരുടെയും തിരുഹദറത്തിലേക്ക് അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഇനിയുള്ളത് മഹാന്മാരായ ഖുതുബുസ്സമാൻ മമ്പറം സയ്യിദ് അലവി തങ്ങളും ഖദ്ദസല്ലാഹു തആല സിറഉൽ അസീസും അതുപോലെ തന്നെ നമ്മുടെ ചാരത്തന്തി ഉറങ്ങുന്ന ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസം മഹാനാകുന്ന ഖുതുബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളും ഖദ്ദസല്ലാഹു തആല സിറഉൽ അസീസും അതുപോലെ തന്നെ
തന്നെ സയ്യിദ് മദനി തങ്ങളുടെ ചാരത്തന്തി ഉറങ്ങുന്ന നിരവധി മഹാന്മാർ, മഹത്തുക്കൾ, മഹതിമാർ, ഖദ്ദസല്ലാഹു അസ്റാറഹും, അതുപോലെ തന്നെ വായക്കാട്ടിന്റെ മണ്ണിൽ അന്തി ഉറങ്ങുന്ന, ജീവിതത്തിൽ ഒരു ഖറാത്ത് പോലും ചെയ്യാതെ ജീവിച്ച് മൺമറഞ്ഞുപോയ ഉസ്താദുൽ അസാതിദ് ശൈഖുനാ റഈസുൽ മുഹഖഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു തആല സിറഉൽ അസീസ്, അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്തന്തി ഉറങ്ങുന്ന നിരവധി മഹാന്മാർ, മഹത്തുക്കൾ, മഹതിമാർ, ഖദ്ദസല്ലാഹു അസ്റാറഹും, അതുപോലെ തന്നെ കോഴിക്കോട് ഇടിയങ്ങര ശൈഖ് പള്ളിയിൽ മറവിട്ട് കിടക്കുന്ന മഹാനാകുന്ന ഇടിയങ്ങര ശൈഖ് ഖദ്ദസല്ലാഹു തആല സിറഉൽ അസീസ് വരക്കൽ മഖാമിൽ അന്തി ഉറങ്ങുന്ന മഹത്തുക്കളായ മഹാന്മാരായ വരക്കൽ തങ്ങന്മാർ ഖദ്ദസല്ലാഹു അസ്റാറഹും, അതുപോലെ തന്നെ വരക്കൽ തങ്ങന്മാരുടെ ചാരത്തന്തി ഉറങ്ങുന്ന ഉസ്താദുൽ അസാതിദ് ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു തആല സിറഉൽ അസീസ്, അതുപോലെ തന്നെ മഹാന്മാരായ സയ്യിദ് പാപ്പക്കോയ തങ്ങളെ ദുറൂസിക്കുമ്പോൾ, സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളെ ദുറൂസിക്കുമ്പോൾ, സയ്യിദ് ഏഴുമല ഫഖറുദ്ദീൻ തങ്ങളും ഖദ്ദസല്ലാഹു അസ്റാറഹും, അതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗത്തിലും അന്തി ഉറങ്ങുന്ന മുഴുവൻ തങ്ങന്മാർ, എല്ലാ തങ്ങന്മാരുടെയും ഹദറത്തിലേക്ക്, അതുപോലെ തന്നെ മടവൂർ ദർഗാ ശരീഫിൽ അന്തി ഉറങ്ങുന്ന ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസം മഹാനാകുന്ന ഖുത്ബുൽ ആലം ശൈഖുനാ സിയം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിറഉൽ അസീസ്, അതുപോലെ തന്നെ സിയം വലിയുല്ലാഹി തങ്ങളുടെ മുഹിബ്ബീങ്ങളും അവിടുത്തെ മുരീദുമാർ എല്ലാവരുടെയും ഹദറത്തിലേക്ക്, അതുപോലെ തന്നെ മഹാന്മാരായ ശൈഖുനാ പന്മള ഫരീദ് ഉസ്താദ്, ശൈഖുനാ കളമ്പാടി ഉസ്താദ്, ശൈഖുനാ എ.പി. കുമരമ്പത്തൂർ ഉസ്താദ്, ശൈഖുനാ എരമംഗലം ഉസ്താദ് ഖദ്ദസല്ലാഹു അസ്റാറഹും, അതുപോലെ തന്നെ നമ്മുടെ മദ്രസകളിലും വിശുദ്ധമായ ദർസുകളിലെ കോളേജുകളിലും വിശുദ്ധമായ വഅ്ളിന്റെ സദസ്സുകളിലും നമുക്ക് ഇൽമു പഠിപ്പിച്ചിരുന്ന ഉസ്താദുമാരിൽ നിന്ന് പലരും എന്നാറുടെ മണ്ണിലാണല്ലോ, എല്ലാവരുടെയും തിരുഹദറത്തിലേക്ക് ഇവരുടെ, അതുപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗത്തിലും അന്തി ഉറങ്ങുന്ന മുഴുവൻ മഹാന്മാർ, മഹത്തുക്കൾ, മഹതിമാർ ഖദ്ദസല്ലാഹു അസ്റാറഹും, അതുപോലെ തന്നെ മഹാന്മാരായ റിജാലുൽ ഗൈബീങ്ങളായ മഹാന്മാർ, അസ്ഹാബുൽ വഖ്തിന്റെ മഹാന്മാർ റളിയല്ലാഹു അൻഹും, സയ്യിദുനാ ഖിദ്ർ അലൈഹിസ്സലാം, ഇവരുടെ ബറക്കത്ത് കൊണ്ട് കരുണക്കടലായ അല്ലാഹ് ഇവരുടെ ബറക്കത്ത് കൊണ്ട് നിങ്ങളുടെ വിഷമങ്ങൾ നീക്കി സലാമത്ത് നൽകണം അല്ലാഹ്. ഈ മജ്ലിസ് പിരിഞ്ഞു പോകുമ്പോൾ മനസ്സിനൊരു സന്തോഷം നൽകണം അല്ലാഹ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഇനിയുള്ളതും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ വല്യമ്മമാർ, നമ്മുടെ വല്യപ്പമാർ, നമ്മുടെ ഉപ്പമാരും ഉമ്മമാര്, നമ്മുടെ ജട്ടാനുജന്മാര്, കൂട്ടുകുടുംബങ്ങളും എല്ലാവരുടെയും തിരുഹദറത്തിലേക്ക്, അതുപോലെ തന്നെ ഈ വിശുദ്ധമായ മഖ്ബറയിൽ അന്തി ഉറങ്ങുന്ന, അതുപോലെ തന്നെ സയ്യിദ് മദനി തങ്ങളുടെ ചാരത്തന്തി ഉറങ്ങുന്ന മുഴുവൻ മുഅ്മിനീങ്ങളുടെ ഹദറത്തിലേക്കും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഇനിയുള്ളത് ഹബീബായ നബി തങ്ങളോട് സലാം പറയുകയാണ്. നമ്മുടെ കരളിന്റെ കഷ്ടമായ, ജീവന്റെ തുടിപ്പായ, ആവേശത്തിന്റെ കൊടുങ്കാറ്റായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങളുടെ ചാരത്ത് ചെല്ലണം. ഹബീബായ നബി തങ്ങളോട് നേരിട്ടൊന്ന് സലാം പറയണം. കരുണക്കടലായ റബ്ബിനെ തൗഫീഖ് നൽകണം അല്ലാഹ്. ഇത് വെള്ളിയാഴ്ച രാവാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ലോകത്തിന്റെ പല ഭാഗത്തിൽ നിന്നും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സ്വലാത്തുകളെയും ഹബീബായ നബി തങ്ങളുടെ റൗളയിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് സ്വഹാബ, നിങ്ങൾ വെള്ളിയാഴ്ച രാവും പകലും എന്റെ മേൽ നിങ്ങൾ സ്വലാത്തിനെ പെരുപ്പിക്കണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും
വളരെ ഭക്തിയോടെ എഴുന്നേറ്റ് നിന്ന് മുത്തനബി തങ്ങളോട് സലാം പറയണം. ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ എല്ലാവരും ഏറ്റു ചൊല്ലിക്കോളും. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله، الصلاة والسلام عليك يا حبيب الله، الصلاة والسلام عليك يا خليل الله، الصلاة والسلام عليك يا خليل الله، الصلاة والسلام عليك يا صفي الله، الصلاة والسلام عليك يا صفي الله، الصلاة والسلام عليك يا نبي الله، الصلاة والسلام عليك يا نبي الله، الصلاة والسلام عليك يا خير خلق الله، الصلاة والسلام عليك يا خير خلق الله، الصلاة والسلام عليك يا من اختاره الله، الصلاة والسلام عليك يا من اختاره الله، الصلاة والسلام عليك يا من أرسله الله، الصلاة والسلام عليك يا من أرسله الله، الصلاة والسلام عليك يا من زينه الله، الصلاة والسلام عليك يا من زينه الله، الصلاة والسلام عليك يا من شرفه الله، الصلاة والسلام عليك يا من شرفه الله، الصلاة والسلام عليك يا من كرمه الله، الصلاة والسلام عليك يا من كرمه الله، الصلاة والسلام عليك يا من علمه الله، الصلاة والسلام عليك يا من علمه الله، الصلاة والسلام عليك يا سيد المرسلين، الصلاة والسلام عليك يا سيد المرسلين، الصلاة والسلام عليك يا إمام المتقين، الصلاة والسلام عليك يا إمام المتقين، الصلاة والسلام عليك يا شفيع المذنبين، الصلاة والسلام عليك يا شفيع المذنبين، الصلاة والسلام عليك يا رحمة للعالمين، الصلاة والسلام عليك يا رحمة للعالمين، الصلاة والسلام عليك يا رسول رب العالمين، الصلاة والسلام عليك يا رسول رب العالمين، محمد أشرف الأعراب والعجم، محمد خير من يمشي على قدمي، محمد باسط المعروف جامعه، محمد صاحب الإحسان والكرم، مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم، محمد تاج رسول الله قاطبة، محمد صادق الأفعال والكلم، محمد ثابت الميثاق حافظه، محمد طيب الأخلاق والشيم، مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم، محمد ربيت بالنور طينته، محمد لم يزل نورا من القدم، محمد حكيم بالعدل ذو الشرف، محمد معدن الإنعام والحكم، مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم،
محمد خير خلق الله من مضرا محمد خير رسول الله كلهم محمد دينه حق ندين به محمد محمل حقا على علم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم محمد ذكره روح لأنفسنا محمد شكره فرض على الأمم محمد زينة دنيا وبهجتها محمد كاشف الغمات والظلم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم محمد سيد طابت مناقبه محمد صاغه رحمن من كرمي محمد صفوة الباري وخيرته محمد طاهر من سائر التهم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم محمد الله يكون للضيف مكرمه محمد جاره والله لم يظلم محمد طابت دنيا وبعثته محمد طابت دنيا ببعثته محمد جاء بالآيات والحكم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم محمد يوم بعث الناس شافعنا محمد نوره الهادي من الظلم محمد قائم لله ذو همم محمد خاتم للرسل كلهم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله എല്ലാം ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബർക്കത്തിനാൽ എമ്മെ കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله സൂര്യം മാറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബർക്കത്തിനാൽ ഇശിഫയാക്കണം യാ റബ്ബനാ ലാ ഇലാഹ إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله മൗതദ് കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ് ഞങ്ങളുടെ
നമ്മുടെയൊക്കെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ എല്ലാം നീക്കിത്തരുകയും ഹലാലായ സകല മുറാദും നീ ഹാസിലാക്കി തരുകയും ചെയ്യണം അല്ലാഹ്. ഇനി എന്റെ മുത്തൂമിനികളും അത് കാറിലേക്ക് പ്രവേശിക്കുകയാണ്. കരുണക്കടലായ അല്ലാഹ് 26 ദിക്റുകളാണ് എന്റെ മുത്തൂമിനികളെ നാം ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് വൈകുന്നേര സമയത്തിൽ ചൊല്ലിയ വളരെ മഹത്വമുള്ള വളരെ മഹനീയമായ ദിക്റുകളാണ്. കരുണക്കടലാ റബ്ബേ, ഈ ദിക്റുകളൊക്കെ നീ സ്വീകരിക്കണം അല്ലാഹ്. അതും വെള്ളിയാഴ്ച രാവിലെ മാനാകുന്ന ഖുത്ബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളുടെ ചാരത്ത് ഒരുപാട് മഹാന്മാർ അന്തിയുറങ്ങുന്ന ഈ മണ്ണിലും ഒരുപാട് മഹാന്മാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണിൽ നിന്ന് ഈ സാധുക്കളാ ഞങ്ങളെല്ലാവരും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവിടത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്റെ ഉമ്മമാര് വന്നത്, എന്റെ ഉപ്പമാര് വന്നത്. രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ഉള്ള വീട്ടിൽ തന്നെ സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട്. എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കി എല്ലാവർക്കും അല്ലാഹു സലാമത്ത് നൽകട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് കരുണക്കടലാ റബ്ബിനെ മനസ്സിലൊന്നോർത്ത് അല്ലാഹ് എന്റെ വിഷമങ്ങൾ എനിക്ക് നീക്കിത്തരണം അല്ലാഹ് എന്ന് ഓരോരുത്തരും മനസ്സുകൊണ്ട് പറഞ്ഞ് എല്ലാവരും വളരെ ഇഖ്ലാസോടെ എന്റെ ഉമ്മമാരൊപ്പമാര് ഒരു 1/2 മിനിറ്റ് സമയം ഒന്ന് കണ്ണടച്ചു പിടിക്കോ. 1/2 മിനിറ്റ് സമയം നേരത്തെ കണ്ണടച്ചു പിടിച്ചതുപോലെ ഒരു 1/2 മിനിറ്റ് സമയം ഒന്ന് കണ്ണടച്ചു പിടിക്കുമോ? എന്നിട്ട് അല്ലാഹുവിനെ ഓർക്കുമോ? മനസ്സുകൊണ്ട് റബ്ബിനെ ഓർക്കുമോ? എന്നിട്ട് അല്ലാഹുവിനോടൊന്ന് നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഒന്ന് നേരിട്ട് പറയുമോ? കരുണക്കടലായ അല്ലാഹ് എന്റെ വിഷമങ്ങളൊക്കെ എനിക്ക് നീ സലാമത്ത് നൽകണം അല്ലാഹ് എന്ന് ഓരോരുത്തരും മനസ്സുകൊണ്ട് പറയും. എന്നിട്ട് എല്ലാവരും ഒരു തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. നിയത്ത് വെച്ചുകൊണ്ടാണ് ചൊല്ലേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് 3 തവണ സൂറത്തുൽ ഇഖ്ലാസ്, 3 തവണ സൂറത്തുൽ ഫലഖ്, 3 തവണ സൂറത്തുൻ നാസ്, 1 തവണ ആയത്തുൽ കുർസിയും എല്ലാവരും ഒപ്പമായിട്ട് ചൊല്ലിക്കോളും. ബിസ്മില്ലാഹിർ റഹ്മാനിർ ഉറക്കെ ചൊല്ലിക്കോളും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم
وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇനിയുള്ളതും ദിക്റുകളും ദുആകളുമാണ്. ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ എല്ലാവരും ചൊല്ലിക്കോളൂ. അംസൈന, നല്ല ഇഖ്ലാസോടെ ചൊല്ലിക്കോളൂ. അംസൈന, ഒന്നുകൂടി ആവേ ഉറക്കെ അംസൈന, ഒന്നുകൂടി ഉറക്കെ അംസൈന. ഉറക്ക ചൊല്ലിയോ ഉറക്കം പോകുന്നതാണ്. അംസൈന വഅംസൽ മുൽക്കു ലില്ലാഹി വൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബി അസ്അലുക ഖൈറ മാ في هذه الليلة وخير ما بعدها وأعوذ بك من شر ما في هذه الليلة وشر ما بعدها. ربي أعوذ بك من الكسل وسوء الكبر. ربي أعوذ بك من عذاب في النار വഅദാബിൻ ഫിൽ ഖബരി. അല്ലാഹുവിനെ സ്വീകരിക്കണം. അല്ലാഹ് നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ. അല്ലാഹ് ആഖിബത്ത് നന്നാക്കണം. അല്ലാഹ് ചൊല്ലിക്കോളൂ മുത്തുമിനുകൾ. ആറാമത്തെ ദിക്ർ കണ്ടോ? ഇഖ്ലാസോടെ തഖ്വയോടെ 10 തവണ اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹുവിനെ സ്വീകരിക്കണം. അല്ലാഹ് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ. അല്ലാഹ് മനസ്സിലുള്ള മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ. അല്ലാഹ് ഏറ്റവും വലിയ മുറാദുകൾക്ക് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യണമെന്നാണ്. പൊന്നാര റബ്ബിനെ തൗഫീഖ് നൽകണേ. അല്ലാഹ് മക്കയും മദീനയും കാണിപ്പിക്കാതെ ഞങ്ങളെ മരിപ്പിക്കരുത്. അല്ലാഹ് പടച്ച റബ്ബേ മക്കയും മദീനയും കാണിപ്പിക്കാതെ ഞങ്ങളെ മരിപ്പിക്കരുത്. അല്ലാഹ് ഇക്കൊല്ലം ഹജ്ജിന് പോകാൻ അപേക്ഷ കൊടുത്ത് പാസ്സായവരുണ്ട്. അല്ലാഹ് പണമടച്ച് കഴിഞ്ഞവരുണ്ട്. അല്ലാഹ് എല്ലാവർക്കും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ. അല്ലാഹ് മക്കയും മദീനയും കാണിപ്പിക്കാതെ ഞങ്ങളെ മരിപ്പിക്കരുത്. അല്ലാഹ് ചൊല്ലിക്കോളും മുത്തുമിനിങ്ങളെ. ഏഴാമത്തെ ദിക്ർ ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ, ആവേശത്തിൽ ചൊല്ലും മുത്തുമിനിങ്ങളെ. അല്ലാഹുമ്മ ബിക അംസൈനാ വബിക അസ്ബഹനാ വബിക നഹ്യാ വബിക നമൂതു വഇലൈകൽ മസീർ. അല്ലാഹുവിനെ സ്വീകരിക്കണം. അല്ലാഹ് ഇനി എന്റെ മുത്തുമിൽ എട്ടാമത്തെ ദിക്ർ കണ്ടോ? ഇതെങ്ങാനും പ്രഭാതത്തിലും പ്രദോഷത്തിലും 3 തവണ ചൊല്ലിക്കഴിഞ്ഞ പെടുന്നതിനുള്ള പരീക്ഷണങ്ങൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ അറ്റാക്ക് പോലെയുള്ള രോഗങ്ങള്, ടെൻഷൻ അടിപ്പിക്കുന്ന വാർത്തകള്, അപകടങ്ങൾ, അപകട മരണങ്ങള് അവൽ സംഭവിക്കുകയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചോൻ എന്നെ കാത്ത് രക്ഷിക്കണേ. അല്ലാഹ് ചൊല്ലിക്കോളൂ മുത്തുമിനിങ്ങളെ. ഇഖ്ലാസോടെ തഖ്വയോടെ 3 തവണ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി
شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. അള്ളാഹു എന്നെ സ്വീകരിക്കണം. അല്ലാഹ് ഇനി എന്റെ മുത്തുവിൽ 9ാമത്തെ ദിക്ർ കണ്ടോ, അതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇതെങ്ങാനും പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരു തവണ ചൊല്ലിക്കഴിഞ്ഞ മറത്തൻ വാഹിദ, അന്നത്തെ ദിവസം അവൻ ലോകത്തോട് വിട പറയും ചെയ്തു പോയ വമിൻ അഗ്ലിൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ അകലുകാരനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ വിഭാഗത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാഹ്. ചൊല്ലിക്കോള് മുത്തുമിനിങ്ങൾ ഞാൻ ചൊല്ലിത്തരം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅനാ അബ്ദുക വഅനാ അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂ ലക ബിനിഅമതിക അലയ്യ വഅബൂ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹു എന്നെ സ്വീകരിക്കണം അല്ലാഹ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. ഏറ്റവും വലിയ വിഷമം രോഗമാണോ റബ്ബേ, രോഗമാണോ റബ്ബേ, രോഗമാണ്. നിങ്ങളുടെ രോഗങ്ങളൊക്കെ നീ സുഖപ്പെടുത്തണേ അല്ലാഹ്. കീറി മുറിക്കുന്ന രോഗം നിന്ന് ഞങ്ങളെ പരീക്ഷിക്കരുത് അല്ലാഹ്. മരുന്നില്ലാത്ത രോഗവും നിന്ന് പരീക്ഷിക്കരുത് അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികളുണ്ട് അല്ലാഹ്. വീട്ടിൽ വിശ്രമിക്കുന്ന രോഗികളുണ്ട് അല്ലാഹ്. ദിവസേന ഗുളികയും മരുന്നും കഴിക്കുന്നവരെ കൂട്ടത്തിലുണ്ട് അല്ലാഹ്. എല്ലാവരുടെ രോഗവും നീ സുഖപ്പെടുത്തണേ അല്ലാഹ്. ദീർഘായുസ്സുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഇത് വെള്ളിയാഴ്ച രാവാണല്ലോ, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണല്ലോ. ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാഹ്. ചൊല്ലിക്കോള് മുത്തുമേള 10ഉം 11ഉം ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ, ആവേശത്തിൽ അല്ലാഹുമ്മ ആലിമൽ ഗൈബി വശഹാദ ഫാത്തിറ السماوات والأرض رب كل شيء ومليكه أشهد أن لا إله إلا أنت أعوذ بك من شر نفسي ومن شر الشيطان وشركه. اللهم إني أسألك العافية في الدنيا والآخرة. اللهم إني أسألك العفو والعافية في ديني ودنياي وأهلي ومالي. اللهم استر عوراتي وآمن روعاتي. اللهم احفظني من بين يدي ومن خلفي وعن يميني وعن شمالي ومن فوقي. وأعوذ بعظمتك أن أغتال من تحتي. അല്ലാഹു എന്നെ സ്വീകരിക്കണം അല്ലാഹ്. വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. രോഗങ്ങളൊക്കെ നീ സുഖപ്പെടുത്തണേ അല്ലാഹ്. പിന്നെയുള്ള വിഷമങ്ങൾ കടങ്ങളാണോ റബ്ബേ, കടങ്ങളാണോ റബ്ബേ, കടങ്ങളാണ്. ഈ വിശുദ്ധമായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ഉമ്മമാർ, മുഴുവൻ ഉപ്പമാർ, സഹോദരന്മാർ, സഹോദരിമാര്, കടം കൊണ്ട് വിഷമിക്കുന്നവരാരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ പൊന്നാര റബ്ബേ കടങ്ങളെ വീട്ടിത്തരണം അല്ലാഹ്. കടങ്ങളൊക്കെ വീട്ടുവാനുള്ള ഹലാലായ സമ്പത്തുകളെ കൈകളിലേക്ക് നീ നിറച്ചു നൽകണേ അല്ലാഹ്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഉള്ള ജോലിയിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കച്ചവടത്തിലെ, ബിസിനസ്സില്, കൂലിപ്പണിയിൽ, പ്രവാസത്തിൽ, കൃഷിയിൽ, വാഹനത്തില് എല്ലാം നീ ഖൈറും ബർക്കത്തും നീ നിറക്കണേ അല്ലാഹ്. ചൊല്ലിക്കോള് മുത്തുമിനിങ്ങളെ 12ാമത്തെ ദിക്ർ ഞാൻ ചൊല്ലിത്തരം. സുബ്ഹാനല്ലാഹി. വല്ല
വല്ലാത്ത മഹത്വമുള്ള ദിക്ർ ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിക്കോളൂ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. അവരുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട് അല്ലാഹ്, കോട്ടേഴ്സിൽ കഴിയുന്നവരുണ്ട് അല്ലാഹ്. സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന മോഹത്തോടെ തറവാട്ട് വീട്ടിൽ നീ മജ്ലിസിലേക്ക് വന്നവരുണ്ട് അല്ലാഹ്. എല്ലാവർക്കും നീ വീട് നൽകണേ അല്ലാഹ്. വീട്ടിലേക്കുള്ള വഴി, റോഡ്, കറണ്ട് ശരിയാവാത്തവർക്ക് നീ ശരിയാക്കി കൊടുക്കണേ അല്ലാഹ്. എല്ലാവരും ഒന്ന് നെഞ്ചോട് നേരെ കൈയുയർത്തി പിടിക്കുമോ? ഇഖ്ലാസോടെ ആമീൻ എടുക്കുമോ? ഞങ്ങളുടെ വീട്ടിലൊക്കെ നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. സ്നേഹമുള്ള വീടാക്കണം അല്ലാഹ്. ഭാര്യയും ഭർത്താവും മക്കളും മാതാപിതാക്കളും ഐക്യത്തോടെ കഴിയുന്ന വീടാക്കണേ അല്ലാഹ്. ചൊല്ലിക്കോളെ മുത്തൂമിനുള്ള 13ാമത്തെ ദിക്ർ ഞാൻ ചൊല്ലിത്തരം. അംസൈനാ ഇഖ്ലാസ് അംസൈനാ അലാ ഫിത്രത്തിൽ ഇസ്ലാമി വഅലാ കലിമത്തിൽ ഇഖ്ലാസി വഅലാ ദീനി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീനാ ഇബ്രാഹിം അലൈഹിസ്സലാം ഹനീഫൻ വമാ കാന മിനൽ മുശ്രികീൻ. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. യഥാർത്ഥ മുസ്ലിമായി ജീവിപ്പിച്ച് യഥാർത്ഥ മുസ്ലിമായി ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാഹ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു വാക്കോ പ്രവർത്തനങ്ങളോ വന്നു പോകുന്നതിൽ നിന്ന് പൊന്നാറ റബ്ബേ ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. പടച്ചവനെ, നിരീക്ഷരവാദികള് ഞങ്ങളുടെ ഈമാൻ പിഴപ്പിക്കുന്ന രീതിയിലുള്ള കള്ളക്കഥകളും കള്ളപ്രചരണങ്ങളും പരത്തുന്ന കാലമാണ് അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങൾ അകലുകാരുടെയും ഹൃദയത്തിൽ നിന്ന് ഈമാൻ ഒരണുമണി തൂക്കം നീ നശിപ്പിച്ച് കളയരുത് അല്ലാഹ്. കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. ചൊല്ലിക്കോള് മുത്തൂമിനുള്ള 15ാമത്തെ ദിക്ർ കണ്ടോ? 14ാമത്തെ ദിക്ർ കണ്ടോ? ഇഖ്ലാസോടെ തഖ്വയോടെ 10 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد
യുഹീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ഒരു കുഞ്ഞുകാല് കാണാൻ കൊതിക്കുന്ന എത്രയോ ദമ്പതികൾ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് അല്ലാഹ്. എല്ലാവർക്കും നീ മക്കളെ നൽകണേ അല്ലാഹ്. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഗർഭിണികളാകുന്ന സ്ത്രീകൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാഹ്. ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെയും പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെയും നീ നൽകണേ അല്ലാഹ്. ചെല്ലിക്കോള് മുത്തുമിനികളെ 15ാമത്തെ ദിക്ർ കണ്ടോ? മുത്തുനബിതങ്ങൾ എല്ലാ ദിവസത്തിലും ചൊല്ലിയ ദിക്റാം. ഒരൊറ്റ ദിവസത്തിലും ഈ ദിക്ർ ഉപേക്ഷിച്ചിട്ടില്ല. ചെല്ലിക്കോള് മുത്തുമിനികൾ ഇഖ്ലാസോടെ തഖ്വയോടെ 100 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി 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 സുബ്ഹാനല്ലാഹി ബിഹംദിഹി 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 സുബ്ഹാനല്ലാഹി ബിഹംദിഹി. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ഈമാൻ സലാമത്ത് നൽകണം അല്ലാഹ്. ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാഹ്. ചെല്ലിക്കോട് മുത്തുമിനികളെ 16ാമത്തെ ദിക്ർ ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ആവേശത്തിൽ അല്ലാഹുമ്മ ആഫിനി ഫി ബദനി അല്ലാഹുമ്മ ആഫിനി ഫി സമഇ അല്ലാഹുമ്മ ആഫിനി ഫി ബസരി
ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവിനെ സ്വീകരിക്കണം. അല്ലാഹ് പടച്ചറബേ, ഞങ്ങളുടെ ചാരത്തന്തി ഉറങ്ങുന്ന ഖുത്ബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും അവരുടെ മഖാമിന്റെ പരിസരത്തന്തി ഉറങ്ങുന്ന മുഴുവൻ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ടും ഈ വെള്ളിയാഴ്ച രാവിന്റെ കറാമത്ത് കൊണ്ടും സാഹിരീങ്ങളുടെ സിഹറിൽ നിന്ന് കാക്കണേ അല്ലാഹ്. കണ്ണന്മാരുടെ കണ്ണേറിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഫത്താനിങ്ങളുടെ ഫിത്നയിൽ നിന്ന് നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. ചെല്ലിക്കോട് മുത്തുങ്ങളെ 17-ാമത്തെ ദിക്റ് കണ്ടോ? കടലിലെ തിരമാല കണക്കെയുള്ള ദോഷങ്ങൾ പൊരുത്തപ്പെടുന്ന ദിക്റാ. ഇഖ്ലാസോടെ തഖ്വയോടെ 100 തവണ അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, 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 അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. അവരുടെ ദോഷങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാഹ്. കണ്ണുകൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. ചെവി കൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ അല്ലാഹ്. മനസ്സുകൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണേ അല്ലാഹ്. തെറ്റ് ചെയ്യാത്ത ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. തെറ്റിനോടൊരു അറുപ്പും വെറുപ്പും
എളുപ്പം നീ നൽകണേ അല്ലാ. ഞങ്ങളുടെയും തെറ്റുകളുടെയും ഇടയിൽ വലിയ മറ സ്ഥാപിപ്പിക്കണേ അല്ലാ. പടച്ചവൻ ഇനി കാത്ത് രക്ഷിക്കണേ അല്ലാ. ചെല്ലിക്കോള് മുത്തുമിനുള്ള 18ാമത്തെ ദിക്ർ 7 തവണ. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. അവരുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ജയിലിൽ കുടുങ്ങി കഴിയുന്ന സഹോദരന്മാരുടെ ഭാര്യമാര്, അവരുടെ മാതാപിതാക്കന്മാരൊക്കെ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നുണ്ട് അല്ലാഹ്. എല്ലാവർക്കും നീ ജയിൽ മോചനം കൊടുക്കണേ അല്ലാഹ്. എന്നിട്ട് അവരെ നീ നന്നാക്കണം അല്ലാഹ്. അത്തരം ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെയും ഞങ്ങൾ അകലുകാരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. ചെല്ലിക്കോള് 19ാമത്തെ ദിക്ർ ഞാൻ ചൊല്ലിത്തരം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. മുത്തുമിനിങ്ങളെ 20ാമത്തെ ദിക്ർ കണ്ടോ? അവസാനത്തെ ദിക്റാണ്. ഇതെങ്ങാനും 4 തവണ വൈകുന്നേരം ചൊല്ലിക്കഴിഞ്ഞ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അവൻ മോചിതനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ലിക്കോളും ഞാൻ ചൊല്ലിത്തരം. അല്ലാഹുമ്മ ഇന്നി അംസൈതു ഉഷ്ഹിദുക വഉഷ്ഹിദു ഹമലത അർശിക وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمدا عبدك ورسولك. اللهم إني أمسيت أشهدك وأشهد حملة عرشك وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمدا عبدك ورسولك. اللهم إني أمسيت أشهدك وأشهد حملة عرشك وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمدا عبدك ورسولك. اللهم إني أمسيت أشهدك وأشهد حملة عرشك وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمدا عبدك ورسولك. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്. അവരുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. ഇനി എന്റെ മുത്തുമുള്ള ഏറ്റവും അവസാനത്തെ പ്രാർത്ഥനയാണ്. മുത്തുനബി തങ്ങൾ വൈകുന്നേരം ചൊല്ലിയ ദുആകളാണ് ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ മാം സാബി മിൻ നിഅമത്തിൻ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്രു അംസൈനാ وأمسى الملك لله رب العالمين. اللهم إني أسألك خير هذه الليلة وفتحها ونشرها ونورها
وبركتها وهداها وأعوذ بك من شر ما فيها وشر ما بعدها. أمسينا وأمسى الملك لله والحمد لله والكبرياء والعظمة لله والخلق والأمر والليل والنهار وما سكن فيهما لله عز وجل. اللهم اجعل أول هذه الليلة صلاحا وأوسطها نجاحا وآخرها فلاحا يا أرحم الراحمين. اللهم إنا نعوذ بك من أن نشرك بك شيئا نعلمه ونستغفرك لما لا نعلم. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. يا حي يا حي يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. അള്ളാഹു എന്നെ സ്വീകരിക്കണം അല്ലാഹ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. രോഗങ്ങളൊക്കെ നീ സുഖപ്പെടുത്തണേ അല്ലാഹ്. കടങ്ങളൊക്കെ വീട്ടിത്തരണം അല്ലാഹ്. വീട്ടിലൊക്കെ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ ഈ മജ്‌ലിസ് സ്വീകരിക്കണം അല്ലാഹ്. തൗബയിലേക്ക് എഴുന്നേൽക്കാൻ പോവുകയാണ് അല്ലാഹ്. ഞങ്ങളെ തൗബയും നീ ഖബൂൽ ചെയ്യണം അല്ലാഹ്. തൗബ കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ മനസ്സിനൊരു റാഹത്ത് നൽകണേ അല്ലാഹ്. സന്തോഷം നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഖുത്ബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളുടെ ഉറൂസ് നടക്കാൻ പോവുകയാണ്. എന്നാണ് ഉറൂസ് എന്ന് തുടങ്ങുന്നത്? 24-ാം താരീഖിൽ ഇൻഷാ അല്ലാഹ്, ഈ മാസം 24 24-ൽ മഹാനാകുന്ന ഖുത്ബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളുടെ ഉറൂസ് തുടങ്ങുകയാണ്. അല്ലാഹു അത് വിജയിപ്പിക്കണം അല്ലാഹ്. പടച്ചറമ്മേ വിജയിപ്പിക്കണം അല്ലാഹ്. 7-18 വരെ ഇൻഷാ അല്ലാഹ് വിജയിപ്പിക്കണം അല്ലാഹ്. ഖബൂൽ ചെയ്യണം അല്ലാഹ് ഇൻഷാ അല്ലാഹ്. മുത്തുമിനുകളൊന്ന് ചെവി തുറന്ന് കേൾക്കണേ. ഇൻഷാ അല്ലാഹ് മെയ് 3-ാം തീയതി ശനിയാഴ്ച, മെയ് 3-ാം തീയതി ശനിയാഴ്ച ഞാൻ എന്റെ മജ്‌ലിസ് മുഴുവൻ അവസാനിപ്പിച്ചതാണ്. ഈ മാസം ഏപ്രിൽ 28 എല്ലാ മജ്‌ലിസും അവസാനിപ്പിച്ചു. ഒരൊറ്റ മജ്‌ലിസ് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് 22-ാം തീയതിയാണ് അല്ലാഹുവിന്റെ അപാരമായ തൗഫീഖോടുകൂടെ ഞങ്ങൾക്ക് ഹജ്ജിന് ഡേറ്റ് കിട്ടിയത് 22-ാം തീയതിയാണ്. അതായത് മെയ് 22-ാം തീയതി ഇൻഷാ അല്ലാഹ്. അപ്പൊ ഹജ്ജിന്റെ മുമ്പുള്ള അവസാനത്തെ മജ്‌ലിസ് അത് മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളുടെ ചാരത്ത് വെച്ചുകൊണ്ട് നടക്കുകയാണ് ഇൻഷാ അല്ലാഹ്. മെയ് 3-ാം തീയതി ശനിയാഴ്ച ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് പറയും. ആ മജ്‌ലിസിൽ എല്ലാവരും വരണം. വെറുതെ വന്നാൽ പോരാ, വെറുതെ വന്നാൽ പോരാ. ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഉടനെ മജ്‌ലിസ് ആരംഭിക്കും. കാരണം ഇശാ ആവുമ്പോഴത്തേക്ക് നമ്മുടെ മജ്‌ലിസ് കഴിയണം. കാരണം ഇശായിന് ശേഷം വേറെയും പരിപാടികളുണ്ട്. നമ്മുടെ നൂറെ ജമീറിന്റെ മജ്‌ലിസ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഉടനെ ആരംഭിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് എല്ലാവരും പള്ളിയിലെത്തണം. ഇൻഷാ അല്ലാഹ് പറയും. എല്ലാവരും എത്തൂലേ? ഇൻഷാ അല്ലാഹ് എത്തുന്നവരൊക്കെ ഒന്ന് കൈവന്തിച്ചേ. അൽഹംദുലില്ലാഹ്, അല്ലാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്ക് ഇൻഷാ അല്ലാഹ് മെയ് 3-ാം തീയതി ശനിയാഴ്ച മഗ്‌രിബിന്റെ പള്ളിയിൽ ഈ മഗ്‌രിബോട് നിസ്കരിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് ഞാനും ഉണ്ടാവും നിസ്കരിക്കാൻ.
മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് മഗ്രിബിന് മുമ്പ് ഒരു കൂട്ട സിയാറത്ത് നടത്തണം. ഇൻഷാ അല്ലാഹ് പറയും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എങ്ങനെങ്കിലും വന്നാ പോരാ. ഞാൻ പറയാറുണ്ടല്ലോ, 4 വർഷമായി ഖുത്ബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളുടെ പേരിൽ നമ്മൾ ഫാത്തിഹ വിളിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ അത് ഒഴിവാക്കിയിട്ടില്ല. മഹാനാകുന്ന സയ്യിദ് മദനി തങ്ങളുടെ ഉപ്പാന്റെ പേരിൽ, ഉമ്മാന്റെ പേരിൽ, അവിടെ അന്തി ഉറങ്ങുന്ന മുഴുവൻ മഹാന്മാർ, മഹത്തുക്കൾ, മഹതിമാരുടെ പേരിൽ, ഇവിടത്തെ മുഹിദ്ദീങ്ങളുടെ പേരിൽ, ഈ മഹാനവറുകളെ ജീവിതകാലത്തും വഫാത്തിന് ശേഷം സിയാറത്ത് ചെയ്ത മഹാന്മാരുടെ പേരിൽ നമ്മൾ എപ്പോഴും ഫാത്തിഹ ഓതാറുണ്ട്. എന്നാൽ എന്റെ ഉമ്മമാരോട് ഉപ്പമാരോട് പറയാം, മെയ് 3-ാം തീയതി ശനിയാഴ്ച വരുമ്പോ, ഇന്ന് എത്രാം തീയതി? ഇന്ന് 17ാമത്തെ ദിവസമാണല്ലോ ഇന്ന്, അല്ലെ? ഇന്ന് 17ാമത്തെ ദിവസമാണ്. ഏപ്രിൽ 17ആണ്. 17ഓടുകൂടെ 3ലേക്ക് വരുമ്പോ ഏകദേശം ഒരു എത്ര ദിവസം ഉണ്ടാവും? 16 ദിവസം ഉണ്ടാവില്ലേ? 16 ദിവസം ഉണ്ടാവും. 16 ദിവസത്തിൽ ഇൻഷാ അല്ലാഹ് ഓരോ ദിവസവും നമ്മൾ ഒരു യാസീൻ ഓതണം. അപ്പൊ 16 യാസീൻ ആവൂലേ? ഇൻഷാ അല്ലാഹ് പറയും. നമ്മളെ വിഷമങ്ങളൊക്കെ തീരാൻ മെയ് 3 ഒരു 16 യാസീൻ ഓതിയിട്ട് വരിക. അതേപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഒരു 313 ഇബ്രാഹിമിയ സ്വലാത്തും ചൊല്ലുക. കഴിയൂലേ? കഴിയോ? 16 ദിവസം കൊണ്ട് സിമ്പിളായി ചെയ്തു തീർക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ഒരു 30 സ്വലാത്തില്ല തന്നെ 10 ദിവസം കൊണ്ട് 300 സ്വലാത്തായി. ഇൻഷാ അല്ലാഹ് പറയും. ഇൻഷാ അല്ലാഹ് അപ്പൊ അതുകൊണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് 313 തവണ ചൊല്ലി വരണം. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ചുരുങ്ങിയത് ഒരു 100 തവണയെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് വരണം. അപ്പോഴേ ഫലം ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? നമ്മളവിടെ വരിക, അവിടെ ഒരു ഫാത്തിഹ ഓതുക, ഒരു യാസീൻ ഓതുക, ആട്ട് ദ്വാരക്ക പിരിഞ്ഞു പോവുക, എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് പറയാ ഒരു ഫലമില്ല. വരും പോലെ വരണം. ഒരു സൽക്കാരത്തിന് വരുമ്പോ നമ്മൾ ബേക്കറി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടു പോകാറില്ലേ? എന്തൊക്കെ സാധനങ്ങളായിട്ട് നമ്മൾ കുടുംബങ്ങളുടെ അരികിലേക്ക് പോകാറുള്ളത്? എന്നാൽ ഇവിടത്തിലേക്ക് ബേക്കറിയും സാധനമല്ല വരേണ്ടത്. ഇവിടത്തിലേക്ക് ഖുർആനോത്തുകളും സ്വലാത്തുകളുമായിട്ട് വരണം. എന്നിട്ട് പൊട്ടിക്കരയണം നമുക്ക്. ഇൻഷാ അല്ലാഹ് പറയും. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെയായി ആരംഭിച്ച് അപ്പോൾ തന്നെ തുടങ്ങും. ഇൻഷാ അല്ലാഹ് 8 മണിയോടുകൂടെ തൗബ കഴിഞ്ഞ് നമുക്ക് പിരിയാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് പറയും. അല്ലാഹു എന്നെ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ. എല്ലാ ഉറൂസിനും പങ്കെടുക്കണേ. ഇന്ന ഉറൂസ് എന്നല്ല, എല്ലാ ഉറൂസിന്റെ എല്ലാ ദിവസവും നിങ്ങൾ പങ്കെടുക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയിപ്പിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല. എല്ലാവരും 2 കൈകളിലേക്ക് മന്ത്രിച്ചൂതും. 2 കൈകളിലേക്ക് മന്ത്രിച്ചൂതും. എന്നിട്ട് തല മുതൽ കാല് വരെ ഒന്ന് തടവി കൊടുക്കും. അല്ലാഹുവിനെ സ്വീകരിക്കണം റബ്ബേ. ഇപ്പൊ സമയത്ത് നമ്മൾ 10:10 നമ്മൾ കഴിഞ്ഞിട്ടില്ലേ? മജ്‌ലിസ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നമ്മളെ നേർച്ച പറഞ്ഞു എന്നേ ഉള്ളൂ. 10:10 നമ്മുടെ മജ്‌ലിസ് അവസാനിപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ 11 മണിയാകുമ്പോ തൗബ കഴിഞ്ഞു പോകാം. ഇൻഷാ അല്ലാഹ് പറയും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കാര്യമായി നമ്മൾ വന്നൊരു ദ്വാരക്കാണ്. ബിദ്അത്ത് മഖ്സൂദ് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന അല്ലാത്ത വേറെ ഒന്നിനും നമ്മൾ ഉദ്ദേശമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് മുസ്തഫാക്കനോട്, മുസ്തഫാക്ക് പിന്നെ എന്നെ അറിയാം, അത് പിന്നെ പൈസ പിരിക്കാറില്ല. ഞാനും കമ്മറ്റിട്ട് തെറ്റൽ അങ്ങനെയാണ്, പിരിക്കൂല എവിടെയും പോയിട്ട്. എന്താ പിരിക്കാത്തെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ സദസ്സിലുള്ള ആളുകൾ മുഴുവനും കടവും പ്രയാസമുള്ളവരാണ്. അല്ലേ? അല്ല മുത്തുമിനിങ്ങളെ, കൂട്ടത്തിൽ കടമുള്ളവരൊന്ന് കൈവന്തിച്ചേ. അനുസുസാറ് നോക്കിയാ നിങ്ങൾ, കടമുള്ളവരാണ് ഈ കാണുന്നത് മുഴുവനും. കടം കൊണ്ട് പ്രയാസപ്പെടും. അതുകൊണ്ടാണ് ഇതിൽ പിരിവ് നടക്കാത്തത്. പടച്ചോൻ അല്ലാഹു സലാമത്ത് തരട്ടെ. എന്നാലും എന്റെ മുത്തുമിനിങ്ങളെ, നമ്മൾ പിരിക്കാഞ്ഞാലും ഈ സദസ്സിൽ ഇങ്ങനൊക്കെ ആക്കി കൂട്ടാൻ കണ്ടമാനം ചെലവ് വരും, ഇല്ലേ? അതായത് ഒരു കസേരക്ക് തന്നെ നല്ല വാടക കൊടുക്കണം. മുസ്തഫാക്ക, എത്ര കസേര ഫ്രീ ആണോ? എത്ര റുപ്യ കൊടുക്കണം ഒരു കസേരക്ക്? ഒരു 10 റുപ്യെങ്കിലും കൊടുക്കേണ്ട ഒരു കസേരക്ക്. ഒരു കസേരക്ക് വാടക കൊടുക്കണ്ടേ? 5 റുപ്യ മതിയോ? അല്ലാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ 10 റുപ്യ എടുത്തിട്ടാ പൈസ. അതുപോലെ തന്നെ സെറ്റുകാരന് പൈസ കൊടുക്കണ്ടേ? ചുരുങ്ങിയത് 5000 റുപ്യെങ്കിലും സെറ്റുകാരന് കൊടുക്കണ്ടേ? മുസ്തഫാക്ക ഓൻ പോവൂല. നല്ല സെറ്റാ, മാഷാ അല്ലാഹ്.
സെറ്റ് എന്ന് പറഞ്ഞാല് എത്ര മതി? കുറച്ച് 1, 2, 3, 6 10 മിനിറ്റ് സമയം, എന്തെങ്കിലും 2 ഹദീത്ത്, അത് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ അൽഹംദുലില്ലാഹ് വലിയ ഖൈറാവും. വെറും 10 മിനിറ്റ് ആണ്, 10 മിനിറ്റ് അതിലേറെ ഏറൂല. കാരണം 10:30 മണിക്ക് നമുക്ക് എഴുന്നേൽക്കണം. ഇൻഷാ അല്ലാഹ് പറയും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും. പഠിച്ചോനെ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. പ്രയാസങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണം അല്ലാഹ്. ഖൈറിന്റെ ബാബിന് തുറന്നു നൽകണം അല്ലാഹ്. മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തില് ഇന്ന് കണ്ടുവരുന്നൊരു സംഗതിയാണ്, നേരത്തെ പറഞ്ഞതുപോലെ അമലിന്റെ വിഷയത്തിൽ വലിയ സജീവമാണ് ആളുകൾ. നിസ്കാരത്തിലായാലും ദിക്റിലായാലും ഖുർആനോത്തിലായാലും മറ്റുള്ള അമലിലായാലും വലിയ മുമ്പിലാണ് മനുഷ്യന്മാർ. എന്നാൽ അതിനെ മുഴുവനും നശിപ്പിച്ചു കളയുന്ന ഒരു ക്യാൻസർ രോഗമെന്നോണം നമ്മുടെ ഇബാദത്തിന്റെ വിഷയത്തിലേക്ക് കയറിക്കൂടുന്ന ഒരു സംഗതിയുണ്ട്. നമ്മളെല്ലാവരും അത് നിസ്സാരമായിട്ടാണ് കാണാറുള്ളത്. ആ നിസ്സാരമായി ചെയ്യുന്ന പ്രവർത്തനമാണ് പിണക്കം എന്ന് പറയുന്നത്. പിണങ്ങി നിൽക്കുക. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കൾ മാതാപിതാക്കന്മാരോട്, മാതാപിതാക്കന്മാർ മക്കളോട്, ജേട്ടൻ അനുജനോട്, അനുജൻ ജേട്ടനോട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യഹില്ലു ലിമുഅ്മിനിൻ അൻ യഹ്ജുറ മുഅ്മിനൻ ഫൗഖ സലാസ്. ശരിക്ക് ശ്രദ്ധിക്കണം. ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് മറ്റൊരു മുഅ്മിനായ മനുഷ്യനോട് 3 ദിവസത്തിലേറെ പിണങ്ങി നിൽക്കാൻ പാടില്ല. ഞാൻ പറയുന്ന സംഗതികൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പറയുന്ന ഭാഷ മനസ്സിലാകുന്നവരൊന്ന് കൈവന്തിച്ചേ. അല്ലാഹു ഇനി തൗഫീഖ് നൽകണം റബ്ബേ. ഹബീബാ നബി തങ്ങൾ പറയാണ്, ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനോട് 3 ദിവസത്തിലേറെ പിണങ്ങി നിൽക്കാൻ പാടില്ല. അത് അനുവദനീയമല്ല എന്ന് മഹാനാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. പാടില്ല. എന്നിട്ട് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ പിണക്കത്തിൽ ഒരാൾ മരിച്ചു പോയാൽ, ഞാനും നമ്മളെ ഇയാള് ആരാ, നമ്മളെ ഇല്യാസിന്റെ അമ്മോശൻ കാക്ക, അപ്പൊ നിങ്ങളുടെ പേരെന്തേനി? എന്ത്? യൂസുഫ്. ഞാനും യൂസുഫിക്കയും പിണങ്ങി നിന്നു. സപ്പോസ് ആണ് ഉദാഹരണം. മൂപ്പര് ഞാൻ ഒരു വണക്കത്തിലില്ല. ഞാനും മൂപ്പരും 3 ദിവസത്തിലേറെ പിണങ്ങി നിന്നു. അങ്ങനെ യൂസുഫിക്കയോ ഞാനോ മരിച്ചു പോയാൽ, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആരാണോ മരിച്ചുപോയത്, പിണക്കത്തിലായി മരിച്ചുപോയവര് സ്വർഗത്തിൽ കടക്കുകയില്ല. സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ കഴിയുകയില്ല. പിണങ്ങി നിന്ന് മരിച്ചുപോയ മനുഷ്യന്മാർ അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാം ഉണ്ട്. താടി നീണ്ടതാണ്, വലിയ തലേക്കെട്ടാണ്, വലിയ നീളമുള്ള ജുബ്ബയാണ്, നിസ്കാരത്തിൽ മുന്നിലെ സഫിലാണ്, തസ്ബീഹമാലയുടെ നീളം അപാരമാണ്, നെറ്റിത്തടത്തിൽ വിശാലമായ നിസ്കാരത്തയം കൊണ്ട് ഒന്നും കാര്യമില്ല. പിണങ്ങിയിട്ടാണോ മരിച്ചുപോയത്, ഒരിക്കലും സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട. അതുകൊണ്ട് ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, 3 ദിവസം കഴിഞ്ഞു കടന്നാൽ, ഞാനും യൂസുഫുക്കയും തമ്മിൽ പിണങ്ങി. 1-ാം ദിവസം കഴിഞ്ഞു, 2-ാം ദിവസം കഴിഞ്ഞു, 3-ാമത്തെ ദിവസവും കഴിഞ്ഞു പോയാൽ, 3 ദിവസം കഴിഞ്ഞു പോയാൽ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്നാൽ ആരോടാണോ പിണങ്ങിയത്, ആ പിണങ്ങിയവന്റെ വീട്ടിലേക്ക് ചെല്ലണം, അവന്റെ വീട്ടിലേക്ക് പോകണം. ഫയൽഖാഹു, അവനെ കണ്ടെത്തിക്കണം സഹാബ. എന്നിട്ടോ ഫൽയുസല്ലിം, അയാളോട് നിങ്ങൾ സലാം പറയുകയും ചെയ്യണം. ഫൽയുസല്ലിം അലൈഹി, അയാളോട് സലാം പറയുകയും ചെയ്യണമെന്ന് ഹബീബാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓനെ കാണുമ്പോൾ സലാം പറയാൻ മതി എന്ന് പറയില്ല. അങ്ങാടിക്ക് വരട്ടെ,
ഓനെ കണ്ടുമുട്ടുകയാണെങ്കിൽ സലാം പറയാം, അല്ലെങ്കിൽ വരുന്ന വെള്ളിയാഴ്ച ജുമാക്ക് വരുമല്ലോ അപ്പോൾ സലാം പറയാം, അതല്ലെങ്കിൽ എന്റെ മകളുടെ കല്യാണമുണ്ട് അപ്പോൾ സലാം പറയാം, എന്റെ വീട് കൂടലുണ്ട് അപ്പോൾ സലാം പറയാം. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. 3 ദിവസത്തിലേറെ കഴിഞ്ഞു പോയാൽ ഹബീബാ നബി തങ്ങൾ പറയാണ് അവന്റെ വീട്ടിലേക്ക് പോകണം. യൂസുഫ്ക്കയുടെ വീട്ടിലേക്ക് ഞാൻ പോകണം, അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് യൂസുഫ്ക്ക വരണം. അവിടെ തറവാട് നോക്കരുത്, അവിടെ സ്ഥാനം നോക്കരുത്, അവിടെ മഹിത നോക്കരുത്, അവിടെ തൊലിയുടെ കളർ നോക്കരുത്, അവിടെ കീശയിലുള്ള കാശ് നോക്കരുത്, അവിടേക്ക് പോകണം. എന്നിട്ടോ ഫൽയുസല്ലിം അലൈഹി, അയാളുടെ മേൽ സലാം പറയുകയും ചെയ്യണമെന്ന് ഹബീബാ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറയും മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. പിണക്കം അനുവദനീയമേ അല്ല, അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന വിഷയമല്ല. ഇനിയോ ഹബീബാ നബി തങ്ങൾ പറയാണ് ഞാൻ യൂസുഫ്ക്കയുടെ വീട്ടിൽ ചെന്നു, ഞാൻ മൂപ്പര് തമ്മിൽ ഭയങ്കര തെറ്റിലാണ്. അങ്ങനെ ഞാൻ മൂപ്പരോട് സലാം പറഞ്ഞു. ഫഇന റദ്ദ അലൈഹി സലാം, യൂസുഫ്ക്കന്റെ സലാം മടക്കിയാൽ, സലാം അലൈക്കും യൂസുഫ്ക്ക, സലാം മടക്കി കഴിഞ്ഞാൽ ഫഖദ് ഇശ്തറകാ ഫിൽ അജ്രി, കൂലിയുടെ വിഷയത്തിൽ രണ്ടുപേരും സമന്മാരാകും എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വർഗ്ഗത്തിലേക്ക് കടത്തുമെന്നാണ്. അവരുടെ അമൽ അല്ലാഹു സ്വീകരിക്കും, അവർക്ക് അല്ലാഹു ഈമാൻ നിറച്ചു കൊടുക്കും. അവർ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അവർക്ക് തൗഫീഖ് ഉണ്ടാകും. മനസ്സിലായില്ലേ? കൂലിയുടെ വിഷയത്തിൽ അല്ലാഹു രണ്ടുപേർക്കും സമമായിട്ട് വീതിച്ചു കൊടുക്കുമെങ്കിലും ആരാണോ ആദ്യം സലാം പറഞ്ഞത് അവനായിരിക്കും ആദ്യം സ്വർഗ്ഗത്തിൽ കടക്കുക എന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറയും മുഹമ്മദ് മുസ്തഫ. ആരാണോ ആദ്യം സലാം പറഞ്ഞത്, ഞാനാണോ ആദ്യം സലാം പറഞ്ഞത്, ഞാൻ ആദ്യം സ്വർഗത്തേക്ക് പോകും. യൂസുഫ്ക്കയാണോ ആദ്യം എന്നോട് സലാം പറഞ്ഞത്, എന്നാൽ യൂസുഫ്ക്ക ആദ്യം സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ. പരക്കം പാഞ്ഞ് സലാം പറയണം നമ്മള്. ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, പിണങ്ങിക്കഴിഞ്ഞ 3 ദിവസത്തിലേറെ പിണങ്ങിയ പിന്നെ അങ്ങോട്ട് പോകരുത്. അല്ലാഹുവേ കാത്തു രക്ഷിക്കണേ അല്ലാ. ഭാര്യയോട്, മക്കളോട്, കുടുംബങ്ങളോട് ആരോടും പിണങ്ങരുത്. പിണങ്ങിയിട്ടൊരവസ്ഥ വേണ്ട. അല്ലാഹുവേ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഇത് അബൂ ഹുറൈറ തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്. എന്നാൽ ആയിഷ ബീവി പറയുന്നത് അങ്ങനെയല്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ ഖാല, നബി തങ്ങൾ പറയുകയാണ്, ലാ യകൂനു ലി മുസ്ലിമിൻ അൻ യഖ്ജുറ മുസ്ലിമൻ ഫൗഖ സലാസ്. മുസ്ലിമീങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമായി 3 ദിവസത്തിലേറെ പിണങ്ങി നിൽക്കരുതെന്ന് മഹദിയായ ആയിഷ ബീവി പറയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 3 ദിവസത്തിലേറെ പിണങ്ങി നിന്നപ്പോൾ 4ാമത്തെ ദിവസത്തിൽ ഞാൻ യൂസുഫ്ക്കയെ അങ്ങാടിയിൽ വെച്ചുകൊണ്ട് കണ്ടാൽ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബാ സല്ലിം അലൈഹി, അയാളുടെ മേൽ നിങ്ങൾ സലാം പറയണം. 3 മിറാത്ത്, 3 തവണ സലാം പറയണമെന്ന് റസൂലുള്ളാഹ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ സംബന്ധിച്ച് അങ്ങനെ പറയാറുണ്ട്. കണ്ണിയത്ത് ഉസ്താദ് ഒരു ദിവസം പള്ളിയിൽ ഇരിക്കുകയാണ്. ആ സമയത്തിലാണ് ഒരാൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. ആ നാട്ടിലെ ഏറ്റവും വലിയ തറവാട്ടുകാരനാണ്. പത്രം വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പഴയ കാലത്ത് ആലിമീങ്ങൾ പള്ളിയിൽ നിന്ന് പത്രം വായിച്ചാൽ നിങ്ങൾക്ക് ദേഷ്യാണ്. ഇന്നിപ്പോ പത്രമൊക്കെ പോയിണ്. ഇപ്പൊ പള്ളി കുത്തിരുന്ന് സിനിമ കാണുന്ന കാലം. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. പള്ളിയിൽ വെച്ചുകൊണ്ട് പത്രം വായിക്കുന്നത് കണ്ണിയത്ത് ഉസ്താദ് കണ്ടപ്പോ ചോദിച്ചു, ആരടാ പള്ളിയിൽ നിന്ന് പത്രം വായിക്കുന്നത്? അപ്പൊ മറ്റാളെ വെച്ച് എന്നോട് ചോദിക്കുക, നിങ്ങൾ ആരാന്ന്? കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ഞാൻ ആരാന്ന് എനിക്ക് അറിയണോന്ന് ചോദിച്ചു. അങ്ങോട്ട് ചെന്നപ്പോ അയാൾ പത്രം അവിടെ വെച്ചിട്ട് കണ്ണിയത്ത് ഉസ്താദിനെ തച്ചു. കണ്ണിയത്ത് ഉസ്താദിനെ അടിച്ചു. കണ്ണിയത്ത് ഉസ്താദ് തിരിച്ചിട്ട് 2 കണ്ടു കൊടുത്തു. അത് പ്രശ്നമായി. നാട്ടിൽ വലിയ വിഷയായി. രണ്ടുപേരും തമ്മിൽ പിണങ്ങി. പിന്നെയുള്ള നിസ്കാരത്തിൽ രണ്ടുപേരും മിണ്ടണില്ല. പിറ്റേന്ന് ദിവസം കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിൽ നിന്ന് അങ്ങാടിയിലൂടെ വരണം ദാറുൽ ഉലൂമിലേക്ക്. അങ്ങാടിയിലൂടെ വരുമ്പോ എവിടെ ഇന്നാള് ഇന്നാൾ എന്നോട് പിണങ്ങിയിട്ടുണ്ട്,
ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് പിണങ്ങി നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അയാളെ തെരഞ്ഞു പിടിക്കുകയാണ്. എന്നിട്ട് അയാളോട് സലാം പറഞ്ഞത് 3 തവണയാണ്. അത് ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി തങ്ങൾ പറഞ്ഞതും അങ്ങനെയാണ്. സ്വഹാബാ, നിങ്ങൾ അവരെ കണ്ടെത്തിച്ചു കഴിഞ്ഞാൽ സല്ലിം അലൈഹി 3 മിറാർ, 3 തവണ അയാളോട് സലാം പറയണം. എങ്ങനെ? അസ്സലാമു അലൈക്കും യൂസുഫ് കാ, വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ ബസ് നിർത്തണം. അയാൾ അസ്സലാമു അലൈക്കും പറഞ്ഞപ്പോ സലാം അടക്കിയിട്ടില്ല. രണ്ടാമതും പറയണം അസ്സലാമു അലൈക്കും യൂസുഫ് കാ. അയാൾ സലാം അടക്കിയിട്ടില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? എന്റെ സലാം ഒപ്പര് മടക്കൂല എന്നല്ല, നമ്മളപ്പം ചിന്തിക്കേണ്ടത് എന്റെ സലാം ഒപ്പര് കേട്ടിട്ടുണ്ടാവൂല എന്നാണ്. മൂന്നാമത് മരണം യൂസുഫ് കാ, യൂസുഫ് കാ അസ്സലാമു അലൈക്കും. 3ാമത്തെ തവണയും പറയണം. അല്ലാഹുവിന്റെ റസൂല് പറയാണ്, അങ്ങനെ നിങ്ങൾ സലാം പറഞ്ഞപ്പോൾ നിങ്ങളുടെ സലാം അവർ മടക്കിയിട്ടില്ലെങ്കിലോ? അങ്ങാടിയിൽ വെച്ചുകൊണ്ട് ആ യൂസുഫ് ഖാനോട് സലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ സലാം യൂസുഫ് ഖാൻ മടക്കിയിട്ടില്ലെങ്കിലോ? അങ്ങനെ ചില ആൾക്കാരുണ്ടാവും അല്ലെ. യൂസുഫ് ഖാൻ, ആ ഉദാഹരണം യൂസുഫ് ഖാനെ പറയണ്ട. യൂസുഫ് ഖാൻ എന്നെ സലാം പറഞ്ഞു, മൗലാരെ അസ്സലാമു അലൈക്കും. അപ്പൊ ഞാനും യൂസുഫ് ഖാൻ തമ്മിൽ തെറ്റെന്താണ്? മൂപ്പരിനെ പറ്റി എന്തോന്ന് പറഞ്ഞു, അപ്പൊ ഞാനും മൂപ്പരെ പറ്റി പറഞ്ഞു. അങ്ങനെ തെറ്റിയതാണ്. തെറ്റിയത് അങ്ങാടിയിൽ കണ്ടു യൂസുഫ് ഖാനെ. അപ്പൊ യൂസുഫ് ഖാൻ കണ്ടപ്പോ യൂസുഫ് ഖാൻ വാളൊക്കെ കേട്ട് പഠിച്ചവനെ തെറ്റി നിൽക്കാൻ പാടില്ല, തെറ്റി നിന്ന് മരിച്ചുപോയ ആ സ്വർഗത്ത് കിടക്കൂലല്ലോ എന്ന് കരുതിയിട്ട് യൂസുഫ് ഖാൻ കണ്ടപ്പോ സലാം പറഞ്ഞു. ഞാൻ മടക്കില്ല. വീണ്ടും സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും ഉസ്താദേ, ഞാൻ മടക്കില്ല. 3ാമത്തെ വട്ടവും സലാം പറഞ്ഞു, ഉസ്താദേ അസ്സലാമു അലൈക്കും, ഞാൻ മടക്കിയിട്ടില്ല. എന്തേ? എന്റെ അഹങ്കാരം. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് പറയാം, എന്നോട് യൂസുഫ് ഖാൻ സലാം പറഞ്ഞു, ഞാൻ മടക്കില്ല. ഞാൻ മടക്കൂല. ഞാൻ അപ്പക്കാട്ടിലെ തറവാടാ. എന്റെ തറവാട് അപ്പക്കാട്ടിലാണ്. ഞാൻ ആരാന്നറിയോ? എനിക്ക് ബെൻസ് കാറും മെർസിഡീസും, എനിക്ക് ബെൻസും 2 നില വീടിന്റെ മക്കള് ഗൾഫിലും, ഒരു മോൻ ഡോക്ടറും. ഓലക്കെ അഹങ്കാരം കൊണ്ട് സലാം മടക്കാതെ പിരിഞ്ഞു പോകുകയാണ്. അങ്ങനെ പിരിഞ്ഞു പോകുന്ന സമയത്തിൽ യൂസുഫ് ഖാന്റെ മനസ്സിലുണ്ടാവും, ഈ മൗലാരി ഇത്രയും വലിയൊരു അഹങ്കാരിയായിരുന്നു, ഇയാളുടെ സലാം പറയണ്ടില്ലായിരുന്നു. അങ്ങനെ ചിന്ത വരൂലേ? എന്നാൽ അങ്ങനെ ചിന്ത വരേണ്ടതില്ല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സ്വഹാബ, നിങ്ങൾ പരസ്പരം 2 പേര് തമ്മിൽ പിണങ്ങി നിന്നു. ആദ്യം ഒരാൾ അയാളുടെ സലാം മറ്റവൻ മടക്കിയിട്ടില്ലെങ്കിൽ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, വഇൻ സല്ലമ അലൈഹി വലം യഖ്ബൽ സലാമഹു റദ്ദത് അലൈഹിൽ മലായിക. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, യൂസുഫ് ക മൗലാരെ അസ്സലാമു അലൈക്കും, മൗലാരെ അസ്സലാമു അലൈക്കും, മൗലാരെ അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞപ്പോ ഒരൊറ്റ സലാമും ഞാൻ മടക്കിയിട്ടില്ലെങ്കിൽ യൂസുഫ് കയുടെ സലാം മടക്കാൻ ആകാശലോകത്തിൽ നിന്ന് ചടപടോ എന്ന് പറഞ്ഞ് മഹാന്മാരാകുന്ന മലക്കുകൾ ഇറങ്ങി വരുന്നതാണ്. ഭൂമി ലോകത്തിൽ നിന്ന് മഹാന്മാരാകുന്ന മലക്കുകൾ ഇറങ്ങി വരുന്നതാണ്. എന്നിട്ടെല്ലാവരും സഫായി നിന്ന് യൂസുഫ് കയുടെ കൈ പിടിച്ച് വഅലൈക്കുമുസ്സലാം, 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 വഅലൈക്കുമുസ്സലാം എന്ന സലാം മടക്കുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. പുതിയാപ്പിള എന്നിട്ട് ഭാര്യ തെറ്റി. ഭാര്യ എന്നല്ല ഇവിടെ പറയാ, അല്ലെ പിരിച്ചായിന്നോ? പെഞ്ഞായി എന്ന് പറയും. പെഞ്ഞായി. ഞാനിവിടെ ഫസ്റ്റ് കർണാടകയിലേക്ക് വന്നപ്പോ എനിക്ക് ഫസ്റ്റ് കിട്ടിയ ലിസ്റ്റ് അതാണ്. സാധേ പെഞ്ഞായി സുഖല്ല, ദ്വാരക്കണം. ഫസ്റ്റ് ഞാൻ ആദ്യം വന്നപ്പോ എനിക്ക് കിട്ടിയ ദ്വാന്റെ ലിസ്റ്റ് അതാണ്. പെഞ്ഞായിക്ക് സുഖല്ല, ദ്വാരക്കണം. ഞാൻ തമാശക്ക് പറയല്ല, ഏതായിരുന്നാൽ അന്ന് പഠിച്ചു വെച്ചതാണത്. പെഞ്ഞായും തമ്മിൽ തെറ്റി. പെഞ്ഞായി ഇങ്ങനെ കൂടെ കുടിച്ച അസ്സലാമു അലൈക്കും, ഇച്ച മടക്കണില്ല. ഇച്ച അസ്സലാമു അലൈക്കും, ഇച്ച മടക്കണില്ല. ഇച്ച അസ്സലാമു അലൈക്കും. എന്റെ പൊന്നാര പെഞ്ഞായിമാരെ, നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങളുടെ കൈ പിടിച്ച് സലാം മടക്കാൻ മഹാന്മാരാകുന്ന മലക്കൾ സ്വഫായിട്ട് നിൽക്കുന്നതാണ്. സലാം ഓര് മടക്കും. മനസ്സിലായില്ലേ? എന്നാൽ സലാം മടക്കാതെ അഹങ്കാരം കൊണ്ട് പിരിഞ്ഞുപോയ എന്നോട് ലോകത്തിലുള്ള മുഴുവൻ ശൈത്താന്മാരും എന്റെ അരികിലേക്ക് വരും. എന്നിട്ട് അവരെ മുഴുവനും എന്നെ ആശംസിക്കുന്നതാണ്. ഓ, അടിപൊളി മൂല്യർ, ഇങ്ങനെ അവിടെ മൂല്യരായാലും
യൂസുഫ് സലാം പറയുമ്പോൾ മടക്കലിഞ്ഞ് മൂപ്പര് അങ്ങാടി വീണ് കാണും. മിണ്ടരുത് മൂപ്പരോട് സലാം. നിങ്ങളാണ് ശരിക്ക് യഥാർത്ഥ മൗലിയാർ. അൽഹംദുലില്ലാ, ഞാൻ ഇങ്ങനെ എയറിൽ കയറും. എന്താ ഇന്ന നരകത്തിലേക്ക് ആക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? ഈ ശൈത്താന്മാർക്കുണ്ട്. ഒറ്റക്കുട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കാൻ പാടില്ല. പിണങ്ങിയവരുണ്ടെങ്കിൽ സലാം പറയില്ലെന്ന് പറയോ? ഒരു വാട്സപ്പിലൂടെ ഒരു സലാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയുള്ളവരുടെ സ്വഭാവം അല്ലാഹു നന്നാക്കുന്നതാണ്. മീസാൻ എന്ന തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന അമൽ സൽ സ്വഭാവമാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറയും, മുഹമ്മദ് മുസ്തഫ. ഉറക്കനെ പറഞ്ഞാണ് വെള്ളിയാഴ്ചരാവാണല്ലോ. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മനസ്സിലായില്ലേ? ഓലെ സ്വഭാവം തന്നെ അല്ലാഹു നന്നാക്കുന്ന. നെറ്റിയിലുള്ള നമസ്കാരത്തായമ്പല്ല മുസ്ലിമിൻ അടയാളം സോദരാ. പഴയകാലത്തിന്റെ ഉസ്താദ് പഠിപ്പിച്ചു തന്നൊരു പാട്ടാണ്. മേഖല വരെ പോയി, പഞ്ചായത്തിലേക്ക് മേഖല, അവിടുന്ന് പിന്നെ സർഗലയത്തുനിന്ന് ജയിച്ചു, മേഖലയെന്ന് ജയിച്ചു. ജില്ലയ്ക്ക് പോയപ്പോ അവിടെ ഒരു മൂല്യാരുണ്ടായിരുന്നു. തെറ്റിട്ടിട്ട് പറഞ്ഞു, ഈ പാട്ടിൽ നിസ്കാരത്തായമ്പിനെയും താടിയെയും പരിഹസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഫൈൽഡാണ്, തോറ്റിട്ടുണ്ട്. ഞാൻ പാട്ടിൽ നിസ്കാരത്തായമ്പിനും താടിയും പരിഹസിച്ചതല്ല. നെറ്റിയിലുള്ള നമസ്കാരത്തായമ്പല്ല മുസ്ലിമിൻ അടയാളം സോദരാ. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ നീണ്ട താടി ഉണ്ടാവലല്ല. നെറ്റിയിൽ 14-ാം രാവ് പോലെ ഉദിച്ചു നിൽക്കുന്ന നെറ്റിത്തടത്തിലുള്ള നിസ്കാരത്തേമ്പല്ല, തലേക്കെട്ടിന്റെ വലിപ്പമല്ല. ഒരു മനുഷ്യനെ സ്വർഗാവകാശിയായി എങ്ങനെ കണക്കാക്കാം? അവരുടെ സ്വഭാവ മഹിമ കൊണ്ട്. അവരുടെ സ്വഭാവം നല്ലതാണോ, അയാൾ സ്വർഗത്തിലാണ്. ചെറിയനോടും വലിയവനോടും പണുള്ളവനോടും പണമില്ലാത്തവനോടും എല്ലാരോടും ഒരേ സ്വഭാവം. അൽഹംദുലില്ലാ, അഹങ്കാരമില്ലാതെ, കിബറില്ലാതെ, ഞാനെന്നുള്ള ഭാവനയില്ലാതെ ഒരു മനുഷ്യന് നടന്നു പോകാൻ കഴിഞ്ഞാൽ ആ വിഭാഗത്തിൽ ഞങ്ങൾ നീ പെടുത്തണേ അല്ലാ. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരൊറ്റ ഹദീസ് ഞാൻ ഇവിടെ വായിച്ചു നിർത്തുകയാണ്. മുത്തുനബി തങ്ങൾ പറയുകയാണ്, അന്നസഈം. വല്ലാത്തൊരു ഹദീസാണ് ഈ ഹദീസ്. ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. സ്വർഗലോകത്തിലേക്ക് കടക്കുന്ന എൻട്രി, സ്വർഗലോകത്തിലേക്ക് കടക്കുന്ന കവാടത്തിന്റെ അരികിൽ ഒരു മനോഹരമായ കൊട്ടാരമുണ്ട് സ്വഹാബ. ആർക്കാണ് ആ കൊട്ടാരമെന്നറിയോ? 10 ഹജ്ജ് ചെയ്ത ആളുകൾക്കല്ല, 10 ഉംറ നിർവഹിച്ച ആളുകൾക്കല്ല. ആർക്കാണ് ആ കൊട്ടാരം? ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖാ. അവർക്കാണ് ആ കൊട്ടാരം. ആരാണ് അയാൾ? ലിമൻ, ഒരുത്തനിക്കാണ് തറക്കൽ മിറാ, അവൻ തർക്കത്തിന് ഉപേക്ഷിച്ചവനാണ്. തർക്കം ഉപേക്ഷിച്ച ആളുകള്. ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖാ. അവന്റെ അരികിൽ സത്യമുണ്ട്, വാസ്തവമുണ്ട്, എന്നിട്ടും തർക്കം ഉപേക്ഷിച്ചു പോയവൻ. ഞാനും യൂസുഫുകയും തമ്മിൽ തർക്കിക്കുകയാണ്. എന്തിനാ തർക്കിക്കണമെന്നറിയോ? ഇപ്പൊ പകലാണെന്ന് ഞാൻ പറയും ഇപ്പൊ പകലാണ്. യൂസുഫുക പറഞ്ഞു രാത്രിയാണ്. ഞാൻ പറഞ്ഞു പകലാ യൂസുഫുക. കണ്ടില്ലേ, ആൾക്കാരെ കാണില്ലേ, കസാര കാണില്ലേ, ഗ്രൗണ്ട് കാണില്ലേ, ഇത് പകൽ തന്നെയാണ്. അപ്പൊ യൂസുഫുക പറഞ്ഞു, മൗലിയാർ നിങ്ങൾക്ക് സുഖമില്ലാതായോ? ഇത് രാത്രിയാണ്. ഞാൻ പറഞ്ഞു യൂസുഫുക ഇപ്പൊ നിങ്ങൾക്ക് അടിയിട്ടു എന്നോട്, ഇത് പകൽ തന്നെയാണ്. അപ്പൊ മൂപ്പർക്കറിയാം അത് പിടുത്തം വിട്ട റൂട്ടാണ്. അപ്പൊ യൂസുഫ് ഖാൻ എന്ത് പറയാ, എന്നാ അസ്സലാമു, പകൽ തന്നെ മൂല്യർ അസ്സലാമു അലൈക്കും ഹക്ക് പറഞ്ഞു കൊടുക്കുക. മൂപ്പർക്ക് മനസ്സിലാകണില്ലെങ്കിലോ എന്നാ വഅലൈക്കും അസ്സലാം, നിങ്ങൾ ദ്വാരക്കണേ എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയാൽ ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖാ. സത്യങ്ങൾ എടുത്ത രാത്രി തന്നെയാണ്. എന്നാൽ ഈ തർക്കണ്ടാവണ്ടെന്ന് വിചാരിച്ച് പിരിഞ്ഞു പോയാ സ്വർഗത്തിന്റെ മെയിൻ കവാടത്തിൽ ഒരു കൊട്ടാരം അല്ലാഹു പണിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ കൊട്ടാരം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈബന്ധിക്കോ. ആ കൊട്ടാരം ആഗ്രഹിക്കുന്ന ആൾക്കാർ അൽഹംദുലില്ലാ. നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണോ? തർക്ക ഗ്രൂപ്പിൽ നിന്ന് ഇപ്പോൾ തന്നെ ലെഫ്റ്റ് അടിച്ചു പോകണം. ചില ഗ്രൂപ്പിൽ ഭയങ്കര തർക്കിക്കും. അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അത് ഇതാണ്, അതാണ്.
ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോയാൽ ലിമൻ തറക്കൽ മിറാ, ആ വിഭാഗത്തിൽ അവൻ പെടും. സ്വർഗത്തിൽ ആ കൊട്ടാരം ഉണ്ടാവും. രണ്ടാമത്തെ കൊട്ടാരം എവിടെയാണ്? ഫീ വസ്വത്തിൽ ജന്ന, സ്വർഗലോകത്തിന്റെ സെൻട്രൽ ഭാഗത്തിലാണ്. ആ സെൻട്രൽ ഭാഗത്തിലുള്ള സ്വർഗലോകത്തിന്റെ സെൻട്രൽ ഭാഗത്തിലുള്ള ആ കൊട്ടാരം ആർക്കു വേണ്ടിയാണ്? ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹാ. സുബ്ഹാനല്ലാഹ്. ലിമൻ തറക്കൽ കദിബ, കള്ളവിനെ ഉപേക്ഷിച്ചവനാണ്, കള്ളത്തരം പറയാത്തവൻ. വഇൻ കാന മാസിഹാ, തമാശയിൽ പോലും കളവ് പറയാത്ത മനുഷ്യന്മാർ. കളവിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു ദിവസം ഉണ്ടായിരുന്നു ഏപ്രിൽ 1. ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല. കേരളത്തിന്റെ ചില ഭാഗത്തൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. ഏപ്രിൽ 1 ഇവിടെ ഇല്ലാന്നോ? ഏപ്രിൽ 1 ഏപ്രിൽ ഫുൾ ആക്കിയിട്ട്, ഏപ്രിൽ ഫുൾ ഇല്ലേ? മുമ്പ് ഉണ്ടായിരുന്നു ഏപ്രിൽ ഫൂൾ. ഫുൾ എന്നല്ല പറയാം, മനുഷ്യന്മാരെ വിഡ്ഢികളാക്കുക. അതിന് അലാറം വെച്ച് കടന്നുറങ്ങിയവരുണ്ട്. മാർച്ച് 31 അലാറം വെച്ച് കിടക്കുക, ഏപ്രിൽ ഫൂളിനൊരു കളവ് പറയാൻ. കളവ് പറയാൻ ഒരു ദിവസം തെരഞ്ഞെടുത്തവർ നാളെ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹാ, തമാശയിൽ പോലും കളവ് ഉപേക്ഷിക്കുന്ന മനുഷ്യന്മാർ, കള്ളത്തരം പറയാത്ത ആളുകൾ, അവർക്ക് നാളെ സ്വർഗത്തിന്റെ നടുവിൽ ഒരു കൊട്ടാരത്തിന് അല്ലാഹു പണിത് വെച്ചിട്ടുണ്ടെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കൊട്ടാരം ആർക്കു വേണ്ടിയാണ്? ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, മൂന്നാമത് ഫീ അഅലൽ ജന്ന, സ്വർഗലോകത്തിന്റെ ഏറ്റവും മേലൊരു കൊട്ടാരമുണ്ട് സ്വഹാബ. ആർക്കു വേണ്ടിയാണ് ആ കൊട്ടാരം എന്നറിയോ? ആ കൊട്ടാരം സൽ സ്വഭാവികൾക്കുള്ളതാണ്. ഭാര്യയോട് നല്ല നിലക്ക് നിന്നവൻ, ഭർത്താവിനോട് നല്ല നിലക്ക് നിന്നവൾ, അമ്മായിയമ്മയോട് നല്ല നിലക്ക് നിന്നവൾ, അമ്മോശൻ കാക്കയോട് നല്ല നിലക്ക് നിന്നവൻ, ജേട്ടനോട്, അനുജനോട്, കുടുംബത്തിനോട്, അയൽവാസിയോട്, അയൽവാസിയെ വേദനിപ്പിക്കുന്ന മനുഷ്യന്മാർ കേട്ടോളി. മുത്തുനബി തങ്ങൾ പറയുകയാണ്, അയൽവാസിയുടെ വീട്ടിലേക്ക് വെളിച്ചമോ അല്ലെങ്കിൽ കാറ്റോ കടക്കുന്ന രീതിയിൽ കൺമതിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് പൊളിക്കണമെന്ന് പഠിപ്പിച്ച ദൂതനാണ് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ? വീടിന്റെ കമൗണ്ട് വാളില്ലേ, വലിയ മതിലില്ലേ, ആ മതിൽ അയൽവാസി പറയാ, ഇച്ചായി മതിലൊന്ന് പൊളിച്ചോ. എന്തേ കാരണം? എന്റെ വീട്ടിലേക്ക് ആദ്യം കാറ്റ് കിടക്കാറുണ്ടായിരുന്നു, ഇപ്പൊ എന്റെ വീട്ടിലേക്ക് കാറ്റ് കിടക്കണില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? 2 ലോഡ് കല്ലും കൂടെ അടിച്ചു വാങ്ങിട്ട് ഒന്നുകൂടി കെട്ടുക, എന്നിട്ടോ മുന്നിലെ സഫിൽ കുത്തിന്ന് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. പൊന്നാരൻ്റെ എണ്ണിയോ എന്ത് സുബ്ഹാനല്ലാഹ് ചെല്ലണ്? എന്ത് കാര്യാണടോ നിന്റെ സുബ്ഹാനല്ലാഹ്ക്ക്? അയൽവാസി ഇടങ്ങേറാക്കിയിട്ട് ആ മതിൽ പൊളിച്ചു കളയണമെന്നാണ് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. അത്രയും വലിയ നോക്കൂ നിങ്ങൾ, വിശാല മനസ്സിന്റെ ഉടമകളായിട്ട് മാറണം. അങ്ങനെയുള്ളവന് ഫീ അഅലൽ ജന്നയിൽ ഒരു സ്വർഗമുണ്ട്, ഒരു കൊട്ടാരമുണ്ടെന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. എന്നിട്ട് മുത്തുനബി തങ്ങൾ പറയാണ്, അതേ സ്വർഗത്തിന്റെ കൊട്ടാര സ്വർഗലോകത്തിൽ സ്വഹാബ ഞാൻ കയറി ചെന്നപ്പോൾ അവിടെ ഒരു കൊട്ടാരത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലും പുറത്തിൽ നിന്നുള്ളിലേക്ക് നോക്കിയാലും കാണാൻ പറ്റും. ആർക്കാ നബിയെ? മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുത്തത്, അത് സലാമിനെ പരത്തുന്ന മനുഷ്യന്മാർ. സലാമിനെ പരത്തുന്നവനെ അറിയണോനോടും അറിയാത്തവനോടും അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന മനുഷ്യന്മാർക്ക് അല്ലാഹു ആ വിഭാഗത്തിലൊക്കെ നമ്മൾ പെടുത്തിയട്ടെ. സലാമിനെ പരത്തണം, ദാരിദ്ര്യം ഉണ്ടാവൂല എന്നാണ്. സലാമിന് പറയുന്ന ആളുകളുണ്ടല്ലോ, ദാരിദ്ര്യം ഉണ്ടാവൂല. വാഴ് പറയണം മൗലിയാമാർക്ക് ദാരിദ്ര്യം ഇല്ലാഞ്ഞത് എന്താണ്? മൂപ്പര് എല്ലാ സ്റ്റേജിലും പോയിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും, വഅലൈക്കും സലാം എന്നെല്ലാവരും പറയും. ദാരിദ്ര്യം പിന്നെ അങ്ങനെ ഉണ്ടാകുക? കാണുന്നവരോട് മുഴുവൻ മൂല്യമാര് സലാം പറയും. അപ്പൊ ചില ആൾക്കാർ എന്ത് കിട്ടാനടോ? സലാം പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. സലാം പറയണം, പരസ്പരം എല്ലാവരും സലാം പറയും, എല്ലാവരും സലാം പറയും. അങ്ങോട്ടും അങ്ങോട്ടും കൈപിടിക്കും. സലാമിനെ പറ, ആ കൊട്ടാരം നമുക്ക് കിട്ടണം. എല്ലാവരും സലാം പറയും, പരസ്പരം സലാം പറയും, പരസ്പരം സലാം പറയും. അല്ലാഹുവിന് തൗഫീഖ് നൽകണം അല്ലാഹ്.
തൗഫീഖ് നൽകണേ അല്ലാ. സലാം ഇവർക്കുള്ള കൊട്ടാരമാണ്. രണ്ടാമത്തെ വിഭാഗം ആർക്കാണ്? ഭക്ഷണം ഭക്ഷിപ്പിക്കുന്ന മനുഷ്യന്മാർക്കുള്ളതാണ്. ഭക്ഷണം ഭക്ഷിപ്പിക്കുന്ന ആളുകൾ, അവർക്കുമുള്ളതാണ് ആ കൊട്ടാരം. പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, കല്യാണം നടത്തുക, എന്നിട്ട് പാവങ്ങളെ ഭക്ഷിപ്പിക്കുക അല്ലെ? അതിഥി സൽക്കാരത്തിന് ഇസ്രാഫില്ല എന്നാണ്. അതിഥി സൽക്കരിക്കുമ്പോൾ ഇസ്രാഫില്ല എന്നാണ്. അവിടെ അമിതമില്ല. മന്തിയോടുകൂടെ ബിരിയാണി വെക്കാം, ബിരിയാണിയോടുകൂടെ നെയ്ച്ചോറ് വെക്കാം, കോഴിയോടുകൂടെ മീൻ വറക്കാം, മീനോടുകൂടെ ചെമ്മീൻ ഉണ്ടാക്കാം, ചെമ്മീനോടുകൂടെ ആടിനോടുകൂടെ ബ്രോസ്റ്റോടുകൂടെ എന്തും ഉണ്ടാക്കാം. ഇസ്രാഫില്ല, അത് അമിതമല്ല. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ് ഭക്ഷണം ഭക്ഷിപ്പിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഖലീലുല്ലാഹ് എന്ന പേര് വരാനുണ്ടായ കാരണം ഭക്ഷിപ്പിച്ചത് കൊണ്ടാണ്. അയാൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സൽക്കരിക്കുക എന്നുള്ളത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അവിടെ വലിയൊരു സൽക്കാരം നടക്കാൻ പോവുകയാണ്. ഞായറാഴ്ചന്റെ അന്ന് വലിയൊരു സൽക്കാരം നടക്കുകയാണ്. അതിലേക്ക് നമ്മളൊക്കെ കൂടണം. 1000 കിലോ ഇറച്ചി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ പറയും, നമ്മളൊക്കെ വിചാരിച്ചാൽ റെഡിയാവും. ആ ഒരു സദഖ കൂടെ ചെയ്ത് ദുആ ചെയ്യുമ്പോൾ വലിയ ഫലമാണ്. നമ്മൾ എന്തായാലും ഇവിടെ വന്നത് ദിക്ർ ചൊല്ലി ദ്വാരക്കാനാണല്ലോ, ഒന്ന് തൗബ ചെയ്യാനാണല്ലോ. അല്ലാഹ്, കൊയിലാണ്ടി ഇവിടെ വന്നിട്ട് നഫീസ എന്ന് പറഞ്ഞ സഹോദരി 25 കിലോ ഇറച്ചി പഠിച്ചവനെ നീ സ്വീകരിക്കണം റബ്ബേ. അതിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്ക് സലാമത്ത് കൊടുക്കണം റബ്ബേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ലൈറ്റും ഈ കാൽമേലെ ലൈറ്റും ഇന്നലെ ഒന്ന് ആത്മാർത്ഥ കിട്ടാനാണ് പ്രശ്നം. സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം. എല്ലാവരും ഇഖ്ലാസോടെ പറയും. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറാ വഅതൂബു ഇലൈഹി മിനദ് ദംബ് അല്ലദീ അഅലമു വമിനദ് ദംബ് അല്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. എല്ലാവരും പറയും അസ്തഗ്ഫിറുല്ലാഹ്. മനസ്സ് റബ്ബിലേക്ക് കൊടുത്തു പറയും അസ്തഗ്ഫിറുല്ലാഹ്. മുത്തുമിനികളുടെ വെള്ളിയാഴ്ച രാവാണ്, മലക്കൾ ഇറങ്ങി നിൽക്കുന്ന സമയമാണ്. ഖുത്ബുസ്സമാൻ തങ്ങളുടെ മുമ്പിലാണുള്ളത്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാളിറാ. അവൻ ഓർത്ത് പറയും ഞങ്ങളുടെ തമ്പുരാനെ, അവൻ ഓർത്ത് പറയും ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും രഹസ്യമായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും മനസ്സ് റബ്ബിലേക്ക് കൊടുത്തിട്ട് പറയണേ, മനസ്സ് റബ്ബിലേക്ക് കൊടുത്തിട്ട് പറയണേ, എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ ഫുർഖാനുൽ അദീമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങുകയും മേലാൽ യാതൊരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു.
അല്ലാഹുവോർത്ത് ബറി തമ്പുരാനെ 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 റബ്ബനാ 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 ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരിപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പുറത്ത് കൃപ ചെയ്ത് തന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിയാറുകളായി പോകും. തമ്പുരാനെ അല്ലാഹുവോർത്ത് ബറി തമ്പുരാനെ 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 അല്ലാഹ് അല്ലാഹുവോർത്ത് വിളിക്ക് അല്ലാഹ് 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 അല്ലാഹ്. നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം. അല്ലാഹുവോർത്ത് ബറി തമ്പുരാനെ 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 അഷ്ഹദു അല്ലാ ഇലാഹ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹ്യാ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. അല്ലാഹുവോർത്ത് ബറി ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. പടച്ചോനെ നീ സ്വീകരിക്കണം അല്ലാഹ്, കബൂൽ ചെയ്യണം അല്ലാഹ്. പടച്ചവൻ ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, പൊറുക്കണം അല്ലാഹ്. വെള്ളിയാഴ്ച രാവിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ ഖുത്ബുസ്സമാൻ സയ്യിദ് മദനി തങ്ങളുടെ ചാരത്താണല്ലോ ഞങ്ങൾ ഇരിക്കുന്നത്. മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പൊറുക്കണം അല്ലാഹ്.
കണ്ണുകൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണം അല്ലാ. ചെവി കൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണം റബ്ബേ. നാവ് കൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണം റബ്ബേ. ഹൃദയം കൊണ്ട് ചെയ്ത ദോഷം പൊറുക്കണം റബ്ബേ. കൈകാലുകളെ കൊണ്ടൊക്കെ ചെയ്ത ദോഷം പൊറുക്കണം റബ്ബേ. പടച്ചവനെ, തെറ്റുകളിൽ നിന്ന് പരിപൂർണമായി അകന്നു നിൽക്കാൻ തൗഫീഖ് തരണം റബ്ബേ. തെറ്റില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണം റബ്ബേ. പടച്ചവനെ, തെറ്റുകളുടെയും ഞങ്ങളുടെയും ഇടയിൽ വലിയ മറയിട്ട് തരണം റബ്ബേ. പടച്ചവനെ, ഞങ്ങളെ പൊന്നുമ്മാന്റെ ദോഷം പൊറുക്കണം റബ്ബേ. പടച്ചവനെ, 10 മാസം ഞങ്ങളെ ഗർഭം ചുമന്ന് വേദനയോടെ പ്രസവിച്ച ഞങ്ങളെ പൊന്നും ഉമ്മച്ചിയുടെ ദോഷം നീ പൊറുക്കണം റബ്ബേ. എല്ലാവരും അവരവരുടെ ഉമ്മയെ ഒന്ന് ഓർക്കൂ. എന്നിട്ട് പടച്ചോനോടൊന്ന് പറയൂ, ഞങ്ങളമ്മച്ചിക്ക് നീ പൊറുക്കണം റബ്ബേ. ഉമ്മച്ചിക്ക് സ്വർഗത്തിൽ വലിയ സ്ഥാനം കൊടുക്കണം റബ്ബേ. ഉമ്മച്ചിന്റെ കുരുത്തവും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണം റബ്ബേ. വാപ്പച്ചിന്റെ ദോഷം പൊറുക്കണേ റബ്ബേ. ഞങ്ങളെ വാപ്പമാര് പാവങ്ങളാണ് റബ്ബേ. അവരെ ദോഷങ്ങൾ പൊറുക്കണം റബ്ബേ. സ്വർഗത്തിൽ അവർക്ക് വലിയ സ്ഥാനം കൊടുക്കണം റബ്ബേ. സ്വർഗത്തിൽ അവർക്ക് വലിയ സ്ഥാനം കൊടുക്കണം റബ്ബേ. അതുപോലെ ഞങ്ങളെ ഭാര്യമാര് പാപങ്ങളാണ് റബ്ബേ. എല്ലാവരും അവരവരുടെ ഭാര്യമാരൊന്ന് ഓർത്തു നോക്ക്. പാവല്ലേറ്റിങ്ങള് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ വീട്ടുജോലി അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ വസ്ത്രം അവരലക്കി തരുന്നുണ്ട്. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നുണ്ട്. എന്നാലും ഒരു ഉറപ്പിക ഐറ്റിങ്ങൾ നമ്മളോട് ശമ്പളം ചോദിച്ചിട്ടില്ലല്ലോ. പടച്ചവനെ, ഞങ്ങളെ ഭാര്യമാർക്ക് പൊറുക്കണേ അല്ലാ. ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ദീർഘായുസ് കൊടുക്കണേ അല്ലാ. സ്വർഗത്തിൽ വലിയ സ്ഥാനം കൊടുക്കണേ റബ്ബേ. സഹോദരിമാരെ, ഇഖ്ലാസോടെ ആമീൻ എടുത്തോളൂ. ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ദോഷം പൊറുക്കണേ റബ്ബേ. ഭർത്താക്കന്മാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ദോഷം പൊറുക്കണം റബ്ബേ. പേരമക്കളെ ദോഷം പൊറുക്കണം റബ്ബേ. മരുമക്കളെ ദോഷം പൊറുക്കണം റബ്ബേ. മരിക്കുമല്ലോ റബ്ബേ. അസ്റായീൽ അലൈഹിസ്സലാം ഞങ്ങളുടെ അടുത്തേക്ക് വരുമല്ലോ പഠിച്ചോനെ. ഞങ്ങളുടെ റൂഹ് പിടിച്ച് വലിക്കല്ല റബ്ബേ. പഠിച്ചവനെ, സദസ്സിൽ വെച്ചുകൊണ്ട് പാപികളായ ഞങ്ങൾ, ഒരു വിവരവുമില്ലാത്ത ഞങ്ങൾ നിന്നോടിതാ ചോദിക്കുന്നു റബ്ബേ. വെള്ളിയാഴ്ച രാവാണല്ലോ, ദുആക്കുത്തരം കിട്ടുന്ന സമയമാണല്ലോ. കറാമത്ത് കൊണ്ട് ഞങ്ങളെ മരണം നന്നാക്കി തരണം റബ്ബേ. സ്വർഗം കണ്ടുകൊണ്ടുള്ള മരണമാക്കണം റബ്ബേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കനെ ചൊല്ലിയിട്ടുള്ള മരണമാക്കണം റബ്ബേ. സ്വർഗത്തിലുള്ള ഞങ്ങളുടെ ഇരിപ്പിടം കണ്ടുകൊണ്ടുള്ള മരണമാക്കണം റബ്ബേ. പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണമാക്കണം റബ്ബേ. ചോദിക്കാൻ ഞങ്ങളാരുമല്ലാന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കറിയാം പഠിച്ചോനെ, ഞങ്ങളാരുമല്ല പഠിച്ചോനെ. എന്നാലും ആഖിർ സമാനിൽ ജീവിക്കണ ഈ മനുഷ്യന്മാര് പഠിച്ചോനെ, ഖുത്ബുസ്സമാൻ തങ്ങളുടെ മുമ്പ് വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട് പഠിച്ചോനെ. ഞങ്ങളെ നീ സ്വർഗാവകാശിയായിട്ട് മരിപ്പിക്കണം റബ്ബേ. പടച്ചവനെ, മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് മയ്യത്ത് കട്ടിലേക്ക് കയറ്റി വെച്ച് ഇറക്കി വിടണ ഒരു ദിവസം ഉണ്ടല്ലോ പഠിച്ചവനെ. മുത്തൂമിനിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് രംഗം. മയ്യത്തൊക്കെ കുളിപ്പിച്ചിട്ടേ 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞിട്ടേ മയ്യത്ത് കട്ടിലേക്ക് കയറ്റി വെച്ച്. അതുവരെ എന്റെ വീട്, അതിന്റെ കാറാ, അതിന്റെ ബൈക്കാണ്, അതിന്റെ പറമ്പാണ്, അതിൻ്റെതാണ് എന്ന് പറഞ്ഞതൊന്നും എന്റെ
ഒന്നും എനിക്ക് വേണ്ട, ഒന്നും വേണ്ട. 3 കട്ടം തുണിയെ കുറിച്ച് പിരിഞ്ഞു പോണ്ട തുണിനെ മനസ്സ് റബ്ബിലേക്ക് കൊടുത്താൽ പഠിച്ചോനാ യാത്ര ഞങ്ങളെ ജീവിതത്തിൽ ആനന്ദമുള്ള യാത്രയാക്കണം റബ്ബേ, സന്തോഷമുള്ള യാത്രയാക്കണം റബ്ബേ. ധാരാളം മലക്കുകളെ പങ്കെടുപ്പിക്കണം റബ്ബേ, തങ്ങന്മാര് പങ്കെടുത്ത യാത്രയാക്കണം റബ്ബേ, ഉസ്താദുമാര് പങ്കെടുത്ത യാത്രയാക്കണം റബ്ബേ. പള്ളി നിറഞ്ഞ് കവിഞ്ഞൊടുകുന്ന ജനാസ നിസ്കാരമാക്കണം റബ്ബേ. അതും കഴിഞ്ഞ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പള്ളിപ്പറമ്പില് ഏതൊക്കെയോ മീസാങ്കല്ലിന്റെ ഇടയില് നമ്മളെ കൊണ്ടുപോയിട്ട് വെക്കല്ലോ പഠിച്ചോനെ. പഠിച്ചോനെ ആ ഖബർ ജീവിതം ഞങ്ങൾക്ക് റാഹത്തിലാക്കണം റബ്ബേ, സ്വർഗത്തോപ്പാക്കണം റബ്ബേ. ഞങ്ങളിൽ നിന്ന് പലരും മരിച്ച ഖബറിൽ കിടക്കുന്നുണ്ട്, അവരുടെ ഖബർ സ്വർഗത്തോപ്പാക്കണം റബ്ബേ. ഖബറിൽ സന്തോഷം നിറച്ചു കൊടുക്കണം റബ്ബേ. നാളെ മഹ്ശർ എന്ന കോടതി ഉണ്ടല്ലോ റബ്ബേ. ദുനിയാവിൽ കളിച്ചതും ചിരിച്ചതും പറഞ്ഞതും രസിച്ചതും നടന്നതും ഭക്ഷിച്ചതും എല്ലാം വിളിച്ചു പറയുന്ന കോടതി ഞങ്ങളെ വഷളത്തരത്തിലാക്കല്ല റബ്ബേ, മാനം കെടുത്തല്ല റബ്ബേ. മുത്തുനബി തങ്ങളുടെ ശഫാഅത്തിൽ ഞങ്ങളെ ചേർത്തണേ റബ്ബേ. സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ നീ കടത്തണം റബ്ബേ. കത്തിയാളുന്ന നരകത്തിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. നരകത്തിലേക്ക് ഞങ്ങൾ ആരെയും നീ വലിച്ചെറിയല്ല റബ്ബേ, നരകത്തിന്റെ വിറക് കൊള്ളികളാക്കല്ല റബ്ബേ. ഹബീബാ നബി തങ്ങളോട് ഒന്നിച്ച് സ്വർഗം നൽകണേ അല്ലാ, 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 സ്വർഗം നൽകണേ റബ്ബേ, സ്വർഗം നൽകണേ റബ്ബേ. ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ അല്ലാ, ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ റബ്ബേ. മുത്തുനബി തങ്ങളുടെ കൂടെ തരണേ അല്ലാ. ഇനി എൻ്റെ മുത്തുമിനിങ്ങളെ, വെള്ളിയാഴ്ച രാവാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയാണ്. മുത്തുമിനിങ്ങൾക്ക് എന്തൊക്കെയോ ഒറ്റക്ക് പഠിച്ചവനോട് പറയാനല്ലേ. എല്ലാവരും എഴുന്നേറ്റ് നിന്നോളൂ. ആരെങ്കിലും ഇരിക്കണോലുണ്ടെങ്കിൽ 2 മിനിറ്റ് സമയം ബാക്കിയുള്ളൂ. ഈ 2 മിനിറ്റ് സമയം നമ്മൾ ഒഴിവാക്കരുത്, 1 സെക്കൻഡ് നമ്മൾ ഒഴിവാക്കരുത്. ഉമ്മമാരുപ്പമാര് നെഞ്ചോട് നേരെ കൈ ഉയർത്തി പിടിച്ചൊന്ന് കരഞ്ഞോക്കി റബ്ബിന്റെ മുമ്പിൽ. ആരൊക്കെ മുമ്പിൽ നമ്മൾ കരഞ്ഞിട്ടുണ്ട്? അമ്മിഞ്ഞപ്പാലിന് വേണ്ടി ഉമ്മാന്റെ മുമ്പിൽ കരഞ്ഞിട്ടില്ലേ? വാപ്പാന്റെ മുമ്പിൽ കരഞ്ഞിട്ടില്ലേ? കെട്ടിയ പെണ്ണിന്റെ മുമ്പിൽ കരഞ്ഞോരില്ലേ? ഭർത്താവിന്റെ മുമ്പിൽ കരഞ്ഞോരില്ലേ? മക്കളുടെ മുമ്പിൽ കരഞ്ഞോരില്ലേ? നമുക്കൊന്ന് പടച്ചോന്റെ മുമ്പിൽ ഒന്ന് കരഞ്ഞൂടെ? ഒന്ന് നെഞ്ചോട് നേരെ കൈ ഉയർത്തി പിടിച്ച് ഒന്ന് കരഞ്ഞു നോക്കി. നിങ്ങൾ ആവശ്യമൊക്കെ ഒന്ന് പടച്ചോനോട് പറഞ്ഞു നോക്കി. തോമി നിങ്ങൾ പറഞ്ഞു നോക്കി, ഒറ്റക്ക് പറഞ്ഞോളി. നിങ്ങൾ ആവശ്യം പറയും. നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്? നിങ്ങൾക്ക് അറിയില്ലേ? അതായത് രോഗം കൊണ്ട് വിഷമിക്കുന്ന ഒരു കൂട്ടത്തിലില്ലേ? നെഞ്ചോട് നേരെ കൈ ഉയർത്തി പിടിച്ച് പടച്ചോനോട് പറഞ്ഞു. ഈ ആയിരക്കണക്കായ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും കൂട്ടത്തിൽ കുറെ ഔലിയാക്കന്മാരുണ്ടാവും. നമ്മൾ അറിയാഞ്ഞിട്ടാ. ഓലാമി ഉണ്ടാവും. ഒറ്റക്ക് ദ്വാരന്നോളി, ഒറ്റക്ക് ദ്വാരക്കൂ. നിങ്ങളെ കാര്യമൊക്കെ പറഞ്ഞോളി. രോഗം മാറാൻ പറഞ്ഞോളി. പഠിച്ചവനോട് രോഗം മാറ്റിത്തരണം എന്ന് പറയും. മാന്മാരെ ബർക്കത്തുണ്ട്, രോഗം മാറ്റിത്തരണം എന്ന് പറയും, മാറ്റിത്തരണം എന്ന് പറയും. പൊട്ടിക്കരഞ്ഞ റബ്ബിനോട് പറയും. അതുപോലെ തന്നെ കടം കൊണ്ട് വിഷമിക്കുന്നവരില്ലേ ഈ കൂട്ടത്തില്? പഠിച്ചോനെ എന്റെ കടം പൊട്ടിത്തരണം എന്ന് പറയും. ഒന്ന് പഠിച്ചോനോട് പറയും, ഒന്ന് റബ്ബിനോട് പറയും. പഠിച്ചോന്റെ ഖജനാവ് തുറന്നു വെച്ചിട്ട് നമ്മളെടുത്തേക്ക് ഇങ്ങ് നിൽക്കാണ്. ചോദിച്ചു വാങ്ങിക്കോളി, ചോദിച്ചോളി, റബ്ബിനോട് ചോദിച്ചോളി, പഠിച്ചോ തരും. അടുത്ത റാത്തീബിൽ ഇവിടെ ഞാനിരിക്കുമ്പോ എന്റെ കടം വീട്ടിയിട്ട് എനിക്ക് ഇവിടെ വരണമെന്ന് പഠിച്ചോനോട് പറയും. വീടില്ലാത്തവർക്ക് വീടുണ്ടാവണം എന്ന് പറയും. മക്കളില്ലാതെ വിഷമിക്കുന്നവരില്ലേ? എനിക്ക് മക്കളെ വേണമെന്ന് പറയും, എനിക്ക് മക്കളെ വേണമെന്ന് പറയും. തന്ന മക്കൾ നന്നാവല്ലേ? എത്ര വട്ടം നമ്മളെ മക്കളെ വയ്യാലെ നടന്നിട്ട് മോനെ നിസ്കരിക്കടാ, മോനെ നിസ്കരിക്കുന്നു പറഞ്ഞ എത്ര വട്ടം നമ്മൾ നടന്ന്. ഒന്ന് പഠിച്ചവനോട് പറഞ്ഞു നോക്കിയോ?
ഒന്ന് പഠിച്ചവനോട് പറയും, എന്റെ മക്കളെ നന്നാക്കണം എന്ന് പറയും, എന്റെ മക്കളെ നന്നാക്കണം എന്ന് പറയും. ഉമ്മമാരെ, നിങ്ങളെ കൈയുണ്ടല്ലോ, ഒന്ന് വയറിന്റെ ഭാഗത്തേക്കൊന്ന് വെച്ചേക്കൂ, നിങ്ങളെ കൈ വയറിന്റെ ഭാഗത്ത് വെക്കൂ. എന്നിട്ട് പഠിച്ചവനോട് പറയും, റബ്ബേ എന്റെ കുട്ടികളെ ഞാൻ 10 മാസം ഈ ഗർഭപാത്രത്തിൽ ഞാൻ കൊണ്ടുനടന്നിട്ടുണ്ട്, വേദനയോടുകൂടെയാണ് ഞാൻ പ്രസവിച്ചത്, എന്റെ കുട്ടികളെ നന്നാക്കണം എന്ന് പറയും. ഒക്കെ പറയും, നിങ്ങളെ കാര്യങ്ങളൊക്കെ പറയും. നിങ്ങൾ എന്തൊക്കെ ടെൻഷനുമായിട്ടാണോ വന്നത് നിങ്ങൾക്കറിയാലോ, എല്ലാം റബ്ബിനോട് പറയും. ഒറ്റക്ക് പറഞ്ഞോളി, നമുക്ക് ഒറ്റക്ക് പറയാനുള്ള സമയം അത്. ഒറ്റക്ക് ദ്വാരക്കി, ഒറ്റക്ക് ദ്വാരക്കി, ഒറ്റക്ക് ദ്വാരനോളി, ഒറ്റക്ക് ഞാൻ സംസാരിക്കണം എന്തിനാന്നറിയോ? നിങ്ങൾക്ക് ഉറക്കന് ദ്വാരക്കാനാ, ഉറക്കനെ പറഞ്ഞു ദ്വാരനോളി, റബ്ബേ എന്ന് വിളിച്ചു ദ്വാരനോളി. പഠിച്ചോനേന്ന് പറഞ്ഞു നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ നിങ്ങൾ പറഞ്ഞോളി, അറിയുന്ന ഭാഷയിൽ. അള്ളാഹ്ക്ക് എല്ലാ ഭാഷയും അറിയും. അള്ള ദയാലുവാണ്, കൃപയുള്ളവനാണ്, അള്ളാഹു കരുണയുള്ളവനാണ്. അതുകൊണ്ടല്ലേ നമുക്ക് ഭക്ഷണം തരുന്നേ, അതുകൊണ്ടല്ലേ കുടിക്കാൻ വെള്ളം തരുന്നേ, അതുകൊണ്ടല്ലേ ശ്വസിക്കാനുള്ള വായു നൽകണത്. പഠിച്ചോൻ ദയാലുവാണ്. റബ്ബിനോട് പറഞ്ഞോളി, പഠിച്ചോനോട് പറഞ്ഞോളി, പഠിച്ചോനോട് പറഞ്ഞോളി, നിങ്ങൾക്ക് ഹൈറ് നൽകണം റബ്ബേ. പഠിച്ചോനെ, ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ മനസ്സിനൊരു സമാധാനം തരണേ റബ്ബേ. ഞങ്ങളെ ടെൻഷനൊക്കെ ഞങ്ങൾ ഇവിടെ ഇറക്കി വെക്കുക പഠിച്ചോനെ. ഇനി ഒന്നും തിരിച്ചു പോകുമ്പോ ഞങ്ങളെ മനസ്സിക്കോ ഞങ്ങളെ ശരീരത്തിലേക്ക് ഇനി കയറ്റരുത് പഠിച്ചോനെ. സന്തോഷത്തിൽ പിരിഞ്ഞു പോകാൻ തൗഫീഖ് തരണം റബ്ബേ. അതേ നൃത്തത്ത് നിൽക്കുക, അനങ്ങരുത്. അതേ നൃത്തത്ത് നിന്ന് ഒരു അസ്മാഉൽ ഹുസ്ന ചൊല്ലണി. യാ അല്ലാഹു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محسن يا الله يا مبدئ يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا ماجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا الصمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني
Waliyu ya Allah, Ya Mughni ya Allah, Ya Maniu ya Allah, Ya Laru ya Allah, Ya Nafiu ya Allah, Ya Nuru ya Allah, Ya Hadi ya Allah, Ya Badiu ya Allah, Ya Baqi ya Allah, Ya Harisu ya Allah, Ya Rashidu ya Allah, Ya Saburu ya Allah. Ya Allah, فرجنا من وباء يا الله يا الله فرحنا بالنوبة بأسمائك الحسنى انصرنا يا الله عجلنا بالفتح يا الله يا الله يا الله يا الله فرجنا من وباء يا الله يا الله فرحنا بالنوبة بأسمائك الحسنى انصرنا يا الله عجلنا بالفتح يا الله يا الله يا الله يا الله فرجنا من وباء يا الله يا الله فرحنا بالنوبة بأسمائك الحسنى انصرنا يا الله عجلنا بالفتح يا الله يا الله. അതേ നൃത്തത്തിൽ നോക്കൂ. പടച്ചോനെ നീ സ്വീകരിക്കണം അല്ലാഹ്. ഇതിനു വേണ്ടി ഓടി നടന്ന് പ്രവർത്തിച്ച് ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾക്ക് നീ ഖൈർ കൊടുക്കണം റബ്ബേ. നേതൃത്വം നൽകി ഉസ്താദുമാർക്ക് ഖൈർ നൽകണം റബ്ബേ. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദര സഹോദരിമാരും പിരിഞ്ഞു പോകുമ്പോൾ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകണം റബ്ബേ. ഞാൻ പറയണമാരി പറഞ്ഞാണ് വസല്ലല്ലാഹു തആല പറയെല്ലാരും പറയും വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതേ നിർത്തും നോക്കും മുത്തുമിനികളെ മോമിനികളെ. എനിക്ക് പുലർച്ചെ 4 മണിയാകുമ്പോഴത്തേക്ക് വയക്കാടെത്തണം. എനിക്കറിയാലോ 240 ചില്ലാനും കിലോമീറ്റർ ഓടണം. അപ്പൊ എനിക്ക് രാവിലെ അവിടെ എത്തണം. അപ്പൊ എന്റെ മുത്തുമിനികൾ എനിക്കൊരു വഴി ഇങ്ങനെ ഒരുക്കി തന്ന റാഹത്താവും. നിങ്ങളെല്ലാരോടും സലാം പറഞ്ഞ് എല്ലാവരുടെയും കൈ പിടിച്ച് അങ്ങനെ പിരിഞ്ഞു പോകണം എന്നാണ് ആഗ്രഹം. പക്ഷെ നേരം വഴുകുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ പോണത്. ഇൻഷാല്ലാ നമുക്ക് 3-ാം തീയതി കാണാം, അല്ലേ? 3-ാം തീയതി കാണാം ഇൻഷാല്ലാ. പറയും അല്ലാഹു തൗഫീഖ് നൽകട്ടെ.